കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ കൃഷ്ണ പ്രഭു. കൃഷ്ണ പ്രഭുജി. കൃഷ്ണ കൃഷ്ണ. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവര് വീഡിയോ ഓൺ ചെയ്തോളൂ. കൃഷ്ണ കൃഷ്ണ. പ്രാർത്ഥനയിലേക്ക് അടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത്. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം. ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ. ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി. വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച. പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ. നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുവാദിക്ക് ഗുരുദേവ് ജ്ഞാനകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് തുടങ്ങും. ഭക്തിരസാമൃത സിന്ധുവിന്റെ ആദ്യത്തെ ചാപ്റ്റർ നമ്മൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭക്തിരസാമൃത സിന്ധു എന്നാണ് നമുക്ക് മനസ്സിലായി അല്ലെ. കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ആചാര്യന്മാര്, പ്രത്യേകിച്ച് രൂപഗോസ്വാമിയാണ് ഇത് തന്നതെന്നൊക്കെ അറിയാം നമുക്ക്. മെയിൻ ആയിട്ടുള്ള ആചാര്യ പരമ്പരയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആചാര്യനാണ് രൂപഗോസ്വാമി. അദ്ദേഹം എഴുതിയിട്ടുള്ളതാണ് ശരിക്കും. അത് പറയുമ്പോൾ പലതരം പുരാണങ്ങളെ കോട്ട് ചെയ്തിട്ട്, പുരാണങ്ങളെയും അത് ഉപനിഷത്തുകളൊക്കെ കോട്ട് ചെയ്തിട്ട് ഭക്തിയുടെ ഇമ്പോർട്ടൻസ് പറഞ്ഞു തരാണ് ശരിക്കും. ജനറൽ ആയിട്ട് പറയുമ്പോ നമ്മൾ ഇത് പറയുമ്പോ ഉപദേശാമൃതം. അപ്പൊ അതിൽ നമ്മൾ പറഞ്ഞ് 5 തരം മുക്തിയെ പറ്റി എന്നല്ലേ പറഞ്ഞു അല്ലെ. നമ്മളെ പല തലങ്ങളുണ്ട്. ഭക്തിയിലേക്ക് വരുമ്പോ പല തലങ്ങളും നമുക്ക്, നമ്മൾ ഭക്തി ജനറൽ ആയിട്ട് നമ്മൾ ഇതിനെല്ലാത്തിനും ഭക്തി എന്ന് പറയും അല്ലെ. നമ്മൾ ഇത്ര മുന്നേ നമുക്ക് ഏതാണ് മുക്തി എന്ന് പറഞ്ഞാലും ഭക്തി എന്ന് പറയും, സിദ്ധി എന്ന് പറഞ്ഞാലും ഭക്തി എന്ന് പറയും. അതേപോലെ തന്നെ ഭൗതികമായിട്ടുള്ള എന്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഭഗവാനെ പ്രാപിച്ചാലും ഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ചാലും അതിനൊക്കെ ഭക്തി എന്ന് പറയും അല്ലെ. പക്ഷെ നമുക്ക് മനസ്സിലാവണം ഭക്തി അതിന്റെ അപ്പുറത്തുള്ള ഒരു തലമാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാണ് ശരിക്കും. അതാണ് ഈ ഭക്തിരസാമൃത സിന്ധിൽ കൂടെ ചെയ്യുന്നത്. അപ്പൊ 5 തരം നമ്മൾ കുറച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ 5 തരം മുക്തികളൊക്കെ പറ്റി പറഞ്ഞു. കാരണം ഭഗവാന്റെ അത്രയും നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് അത്രയും ലെവലിലേക്ക് നമുക്ക് ഉയരാൻ കഴിയും. അപ്പൊ പിന്നെ പറഞ്ഞ ഈ ഭക്തിരസാമൃത സിന്ധു എന്ന് പറയാം ഭക്തിയിലേക്ക്, ഭക്തിയുത സേവനത്തിന്റെ ഇമ്പോർട്ടൻസ് പറയാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു. കാരണം നമ്മൾ ചൈതന്യ മഹാപ്രഭു പറയുന്നത് 3 കാര്യങ്ങളാണ് ബേസിക് നമ്മളോട് ചെയ്യാൻ പറയുന്നത്. നമ്മൾ സാധാരണ അല്ലെങ്കിൽ പതിതമായ ആത്മാക്കളാണ് അല്ലെ. നമുക്ക് എല്ലാ വേദഗ്രന്ഥങ്ങളോ 18 പുരാണങ്ങളോ 108 ഉപനിഷത്തുകളോ അത്തരം വേദങ്ങളോ ഉപവേദങ്ങളോ അല്ലെങ്കിൽ സംഹിതകൾ ഇതൊന്നും പഠിച്ച് അതിന്റെ ശാസ്ത്രജ്ഞാനം നേടാനുള്ള കഴിവില്ല. കലിയുഗത്തിൽ അതിനുള്ള പ്രാക്ടിക്കലും അല്ല. നമുക്ക് പല ഇഷ്യൂസ് കലിയുഗത്തിനുണ്ട് അല്ലെ. ഒരേ യുഗത്തിന്റെ ധർമ്മങ്ങൾ അറിയാലോ നമുക്ക്. ഈ കലിയുഗത്തിന്റെ ധർമ്മം എന്താണ്? കലിയുഗത്തിന്റെ ധർമ്മം ഒരേ നാമസങ്കീർത്തനം അല്ലെ.
നാമസങ്കീർത്തനം ഒരേ യുഗത്തിന് ഒരേ കർമ്മങ്ങളുണ്ട്. യുഗധർമ്മങ്ങൾ എന്ന് പറയും. അപ്പൊ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള ധർമ്മം എന്ന് പറഞ്ഞാൽ നാമാണ്. അപ്പൊ നാമത്തിൽ കൂടെയാണ് ഭഗവാനെ നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റും. ഓരോ യുഗത്തിനും ഒരേ ധർമ്മങ്ങളുണ്ട്. അപ്പൊ കലിയുഗത്തിനും മറ്റുള്ള കാര്യങ്ങൾ പ്രാക്ടിക്കലാക്കാൻ ബുദ്ധിമുട്ടാണ്. പറ്റില്ല എന്നല്ല പറഞ്ഞത്, പ്രാക്ടിക്കലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിൽ പറയുന്ന 3 കാര്യങ്ങളിൽ ഒന്നാണ് നാമസങ്കീർത്തനം. അത് ഭഗവാന്റെ നാമം ജപിക്കുക. നമുക്ക് കഴിയാവുന്ന അത്ര രീതിയിൽ എപ്പോഴും നാമം ജപിക്കുക, ഭഗവത് പ്രസാദം കഴിക്കുക. എന്തൊരു കാര്യവും ഭഗവാനെ സബ്മിറ്റ്, അതായത് ഭഗവാനെ സമർപ്പിച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കാൻ പരിശീലിക്കുക. അല്ലെ? നമ്മള് ഒരാളെ നല്ലത് പറയുമ്പോൾ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കാം. സിമ്പിൾ ആയിട്ട് നമ്മൾ ഇത് പറയുമ്പോൾ നമുക്ക് വിഷമം വരുമ്പോഴും കൃഷ്ണ എന്ന് വിളിക്കുക, സന്തോഷം വരുമ്പോഴും കൃഷ്ണ എന്ന് വിളിക്കുക. നമ്മൾ എന്തൊരു കാര്യം സബ്മിറ്റ് ചെയ്യുമ്പോഴും ആ ഒരു വ്യക്തിക്ക് ദാനം കേൾക്കുമ്പോഴും അത് ഭഗവാനെ ഓർമ്മിച്ച് ചെയ്യുക. അപ്പൊ എന്ത് കൃഷ്ണ പ്രസാദമാക്കി മാറ്റാം നമ്മളെ എല്ലാ പ്രവർത്തികളും. അതാണ് സെക്കൻഡ്. തേർഡ് എന്ന് പറയുമ്പോൾ 3ാമത്തെ പോയിന്റ് പറഞ്ഞത് ഭക്തിയുത സേവനം, അതായത് ഭക്തിപരമായിട്ടുള്ള ഭഗവാനായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ നമ്മൾ ചെയ്യാം. ഈ 3 കാര്യമാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ ആ 3ാമത്തെ കാര്യം ഭക്തിയുദ്ധം. ബാക്കി നമുക്ക് രണ്ടും അറിയാം, ജനറൽ ആയിട്ട് നമുക്കറിയാം, നാമം ജപിക്കണം. അതേപോലെ തന്നെ 2ാമത്തെ പോയിന്റ് നമ്മള് പ്രസാദം, അല്ലെ? നമ്മൾ എന്ത് ഉപയോഗിക്കുന്നതോ അത് ഭഗവാന് കൊടുത്തിട്ട് വേണം. വാക്കുകൊണ്ട് ഒരു മനസ്സിലൊരു കാര്യം ചിന്തിക്കുമ്പോഴും ഭഗവാനെ ചിന്തിച്ചിട്ട് ചെയ്യാം. അങ്ങനെ എന്തൊരും നമ്മള് ആഹാരം കഴിക്കണമെങ്കിലും ഭഗവാനെ കൊടുത്തിട്ട് കഴിക്കാം. അങ്ങനെ പറയുമ്പോൾ ഞാൻ ജനറൽ ആയിട്ട് ഒരു കാര്യം പറയാണ്. ഇനീഷ്യൽ സ്റ്റേജിൽ ഇപ്പൊ നമ്മൾ എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളുന്നില്ല. ജനറൽ പെട്ട് നമ്മുടെ നാട്ടില് എല്ലാവരും മത്സ്യമാംസങ്ങൾ പലരും ഉപയോഗിക്കുന്നവരാണ്. അപ്പോ അതിനൊരു ജസ്റ്റ് ഒരു പോയിന്റ് പറയണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മള് അങ്ങനെ വരുമ്പോ ഭഗവാന് എന്ത് ചെയ്യരുത്, നമ്മൾ ഭഗവാന് നിവേദ്യം ചെയ്യരുത്. നമ്മൾ അടുക്കളയിൽ ഉണ്ടാക്കിയ ഒരു സ്ഥലത്ത് ചിക്കൻ ആയിരിക്കും, ഒരു സ്ഥലത്ത് ഭഗവാന്റെ പ്രസാദം പാടില്ല. അത് വളരെ ശ്രദ്ധിക്കണം. ഒന്നും ചെയ്യണ്ട നമ്മള്. അത് അറിയാം, ഞാൻ ജനറൽ ആയിട്ട് പറഞ്ഞു, പലർക്കും പല അറിവായിരിക്കും, ഞാൻ ജനറൽ ആയിട്ട് പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അറ്റ്ലീസ്റ്റ് ഭഗവാൻ എന്ത് ചെയ്യാ, ഒരു ഫലം, എന്തെങ്കിലും ഫ്രൂട്ട്സ് അതൊക്കെ വെക്കാം. അപ്പൊ അത് പ്രസാദമായി, അത് നമുക്ക് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. അത് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കത്തി, അത് ഒക്കെ ഭഗവാന്റെ സാധനമൊക്കെ സെപ്പറേറ്റ് ആയിരിക്കണം. അത് നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഇന്റർകണക്ട് ചെയ്യരുത്. അപ്പൊ അത് പ്രസാദത്തിന്റെ കാര്യം പറഞ്ഞപ്പോ അത് എന്റെ ഓർമ്മയിൽ വന്നാണ്. അപ്പൊ ഭക്തിയുത സേവനം എന്ന് പറയുമ്പോൾ തന്നെ അതില് 3 അല്ലെ, അതിൽ 6 സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. അതിലെന്താണ്, വേദഗ്രന്ഥങ്ങൾ അടിസ്ഥാനമാക്കി രൂപ ഗോസ്വാമി 6 സ്വഭാവങ്ങൾ ഉണ്ടെന്ന് പ്രസ്താവിക്കുന്നു. ഏതിന്? നമ്മളെ ഭക്തിയുത സേവനത്തിന് 6 സ്വഭാവങ്ങൾ. നമ്മൾ ഇന്നലെ അത് പറഞ്ഞു, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോണാണ്. ശുദ്ധമായ ഭക്തി സേവനം എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നുടെ മോചനമരുളുന്നു. പരിശുദ്ധ ഭക്തി സേവനം അതെല്ലാം മംഗളങ്ങളുടെ തുടക്കമാണ്. അതൊരാളെ സ്വയം അതീന്ദ്രിയയിൽ എത്തിക്കുന്നു. പരിശുദ്ധമായ ഭക്തി സേവനം വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. ശുദ്ധമായ ഭക്തി സേവനത്തിന് നിരതരായർ മോശം പോലും ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ 6 കാര്യങ്ങൾ നമ്മൾ ഭക്തിയുത സേവനങ്ങളിലേക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളാണ്. നമുക്ക് എല്ലാതും നമ്മളെ ഭൗതികമായിട്ട് ക്ലേശങ്ങൾ ഒഴിയും, നമുക്ക് പരിശുദ്ധി വരും, പിന്നെ നമ്മൾക്ക് മോശപ്രാപ്തിക്ക് മാത്രമുള്ള ചിന്ത വരും, ഭക്തിയിലേക്ക് അതിന്റെ ആനന്ദത്തിലേക്കൊക്കെ എത്തിക്കും എന്നൊക്കെ പറയണ. ഓക്കെ, പരിശുദ്ധ ഭക്തി സേവനം മാത്രമാണ് കൃഷ്ണനെ ആകർഷിക്കാനുള്ള മാർഗം. അപ്പൊ എന്താണ്, ഭക്തി മാത്രമാണ് ശരിക്കും ഭഗവാനെ ആകർഷിക്കാൻ. വേറെ എന്തൊരു കാര്യം ചെയ്തിട്ട് കാര്യമില്ല, ഭക്തി ഇല്ലാതെ നമുക്ക് ഭഗവാനെ ലഭിക്കില്ല. പിന്നെ അതിൽ വരുന്നതാണ് ഭൗതിക ദുഃഖത്തിൽ നിന്നുള്ള മോചനം. അപ്പോൾ ചെയ്യുന്ന പാപങ്ങളും മുൻജന്മം ചെയ്ത പാപങ്ങളും ദുഃഖത്തിന് കാരണമായി തീരുന്നു. അപ്പൊ നമ്മൾ ദുഃഖം, അതിൽ നമ്മൾ ജനറൽ ആയിട്ട് നമുക്കറിയാം കൺസെപ്റ്റ്. ചില വ്യക്തികൾ നല്ല രീതിയിൽ വളരെ സത്യമായിട്ട് ജീവിക്കുന്നവരുണ്ടാവാം, അല്ലെ? അവർക്ക് പല പല പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ടാവാം. അപ്പൊ ചിലപ്പോൾ നമ്മൾ പറയും, അവർ ഇത്ര വലിയ ഭക്തന്മാരാണല്ലോ, അവർ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടാണല്ലോ, അവർക്ക് ഇതൊക്കെ എന്താ സംഭവിക്കുന്നത്? അതാണ് പറഞ്ഞത്, അവരുടെ മുൻജന്മ പാപങ്ങൾ. അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, അല്ലെ? ബീജാവസ്ഥ പഠിച്ചിട്ടില്ലേ ഹരേഷ്ണ? എനിക്കൊന്ന് പറയാൻ പറ്റുമോ? അത് നമ്മൾ പഠിച്ചിട്ടില്ലേ? പല അവസ്ഥകൾ ഉണ്ടെന്ന് പറഞ്ഞില്ലേ പാപങ്ങളില്? ഓർമ്മയുണ്ട് ആരെങ്കിലും? നമ്മള് മുൻജന്മ പാപങ്ങള്, ഇപ്പൊ ഞാൻ പറയണ വേറൊരു എക്സാമ്പിൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു വലിയ നമ്മളെ മുന്നിൽ ആ വലിയ അല്ലെങ്കിൽ ദുഷ്ടമായിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നുകൊണ്ടിരിക്കുക. പക്ഷെ അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല, അല്ലെ? നമ്മൾ പബ്ലിക്കായിട്ട് കാണുന്ന ഒരു കാര്യമാണ്, അല്ലെ? ചില വ്യക്തികൾ വളരെ നന്നായിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്, പക്ഷെ അവരുടെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടാം. ഇതിന്റെ കാരണം എന്തായിരിക്കും? ഹരേ കൃഷ്ണ.
പറയൂ, ആരെങ്കിലും അറിയാം? അത് പറഞ്ഞിട്ടുണ്ട്, ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് അത് ആ പോയിന്റ്. എന്താ ചോദിച്ചത്? മുമ്പ് ചെയ്ത പാപകർമ്മങ്ങൾ. ചെയ്ത പാപകർമ്മങ്ങൾ. അതായത് ചുരുക്കി ഇത്രേ ഉള്ളൂ. നമ്മള് നമ്മൾ ചില വ്യക്തികളെ വളരെയധികം പാപകർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാവും, പക്ഷെ അവർക്ക് അത് ഡയറക്റ്റ് ഇപ്പൊ തന്നെ എഫക്റ്റ് കിട്ടി തുടങ്ങിയിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ ജനറലി ചിന്ത ഇത്രയും ഒരു കാര്യങ്ങളൊക്കെ ഇത്രയും ദുരിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും അവർക്കൊരു പ്രശ്നമില്ലല്ലോ. ചില ഭക്തന്മാരുണ്ടാവും, അല്ലെങ്കിൽ വേറെ നല്ല രീതി ചിന്തിക്കുന്നവരുണ്ടാവും, അവർക്ക് പ്രശ്നങ്ങളുടെ പ്രശ്നങ്ങളായിരിക്കും. ഇപ്പൊ നമ്മൾ സാധാരണയായിട്ട് ചിന്തിക്കില്ലേ ഭഗവാൻ ഇത്ര വിളിച്ചിട്ടെന്നൊക്കെ? അതിന്റെ കാരണമാണ് ഞാൻ ചോദിച്ചത്. പാപത്തിന്റെ ബലം അല്ലേ? അപ്പൊ അത് നമ്മൾ തിരിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ട് അത്? ഫലം, അതായത് നമ്മൾ ബീജായിട്ട് കിടക്കുന്നത്, പിന്നെ അത് കുറച്ച് അതായത് നമ്മൾ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമുക്ക് അതിന്റെ എഫക്റ്റ് കിട്ടില്ല. നല്ലത് പുണ്യകർമ്മങ്ങൾ ചെയ്താലും പാപകർമ്മങ്ങൾ ചെയ്താലും ഇന്ന് ചെയ്തതിന് ഇന്ന് തന്നെ അതിന്റെ ഫലം കിട്ടണമെന്നില്ല. അത് നമ്മളെ ബീജാവസ്ഥ എന്നാണ് പറയുന്നത്. നമ്മൾ പുണ്യം ചെയ്താലും പാപം ചെയ്താലും അത് ബീജാവസ്ഥയിൽ കെടുക്കരുത്. അത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതായിരിക്കും, ഈ ജന്മത്തിൽ ചെയ്തതായിരിക്കും. ആ ബീജാവസ്ഥയിൽ ചെയ്തുമ്പോ അതിന്റെ കർമ്മത്തിന്റെ ഫലം കർമ്മത്തിന്റെ ലെവൽ അനുസരിച്ച്, അതായത് ചെറിയ എക്സാമ്പിൾ പറയാം. ഒരു മാങ്ങ അല്ലെ, മാവിന്റെ അപ്പൊ മാവെന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അപ്പൊ അതിന് വിത്ത് വളർന്നൊക്കെ വരണമെങ്കിൽ കുറെ സമയം പിടിക്കും. ഒരു ചീരയുടെ വിത്തുണ്ടെങ്കിലോ അത് പെട്ടെന്ന് വലുതാവും, അതിന്റെ അത്ര ആക്ഷൻ ഉള്ളൂ. മാവുണ്ടെങ്കിലോ വളരെ വലുത് കുറെ കാലം നിലനിൽക്കും. എന്നത് പറഞ്ഞ പോലെ നമുക്ക് കിട്ടണ പുണ്യപാപങ്ങളുടെ ബീജം പലതും പലതായിരിക്കും. അപ്പൊ അതിന് വളർന്നു വരാൻ സമയം പിടിക്കും. അപ്പൊ ചില പാപകർമ്മങ്ങള് അല്ലെങ്കിൽ ചില പുണ്യകർമ്മങ്ങള് കുറച്ച് സമയം എടുത്തിട്ടായിരിക്കും വലുതായി വരാം. അപ്പൊ അത് കാരണം കൊണ്ട് സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ചില വ്യക്തികളെ ചില കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ പോകായിരിക്കും, ഒറ്റ വീഴ്ചയായിരിക്കും, ചിലപ്പോ വളരെ ഇതായിരിക്കും, ചിലപ്പോ ഒറ്റ പൊന്തലായിരിക്കും. ഇതൊക്കെ നമ്മളെ ലൈഫിൽ കണ്ടിട്ടുണ്ടാവും അല്ലെ? ശ്രദ്ധിച്ചിട്ടില്ലേ? പല ലൈഫിൽ നമ്മൾ കണ്ടിട്ടില്ല അങ്ങനത്തെ ലൈഫ്? കണ്ടിട്ടില്ല. അപ്പൊ ചിലപ്പോ നമ്മൾ വളരെ ജീവിക്കുന്നവരായിരിക്കും, വളരെ പെട്ടെന്നായിരിക്കും വളരെ ചേഞ്ചസ് വരുന്നത്. ചിലർ വളരെ നന്നായിട്ട് ജീവിക്കുന്നവരായിരിക്കും, വളരെ അവരുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ആവുന്നത്. എന്താ ഇതിന്റെ കാരണം? അത് നമ്മൾ അന്വേഷിക്കാത്തതാണ്. അതിന്റെ കാരണമാണ് ഈ പറയുന്നത് നമ്മൾ ചെയ്ത ഭൗതിക ദുഃഖത്തിൽ നിന്നുള്ള മോചനം. അത് ഭൗതിക ദുഃഖം ഉണ്ടാവാനുള്ള കാരണങ്ങളാണ് പറഞ്ഞത്. നമ്മൾ ചെയ്യുന്ന പാപകർമ്മങ്ങൾ അത് മുൻജന്മത്തിലായാലും ഇപ്പൊ ജന്മത്തിലായാലും അത് ദുഃഖങ്ങൾക്ക് കാരണമായി തീരും. അത് ഇന്നത്തെ ദുഃഖത്തിന്റെ കാരണമല്ല. ഇന്നത്തെ സന്തോഷത്തിന്റെ കാരണം അത് ഇന്നലെയോ അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മങ്ങളിലോ ചെയ്ത പാപത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ആ ബീജം അത് കുറച്ച് കഴിയുമ്പോ മരമായിട്ട് വളരും, വലുതാവണം അല്ലെ? അതിന്റെ പോഷകങ്ങളൊക്കെ കിട്ടുമ്പോൾ അത് വലുതായി പിന്നെ കുറച്ച് കായ്ക്കാൻ തുടങ്ങും, കായഫലം വന്നു തുടങ്ങും. പിന്നെ നമ്മൾ ഫലം വരും, ആ ഫലം കിട്ടുമ്പോ ആ ഫലം എടുത്ത് നമ്മൾ ഉപയോഗിക്കും. അത് തന്നെയാണ് പുണ്യമായാലും അപ്പൊ ഇതിനൊക്കെ ഒരു സമയമുണ്ട്. ഓരോ പാപകർമ്മത്തിനും ഓരോ പുണ്യകർമ്മത്തിനും പല പല സമയങ്ങളുണ്ട്. നമ്മൾ ചീരയുടെ വിത്തും മാവിന്റെ വിത്തും പോലെ രണ്ടും രണ്ട് വെറൈറ്റിയാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് പല രീതിയിൽ അതിന് നമുക്ക് പറയാൻ പറ്റില്ല എന്താണ് എപ്പോഴാണ് സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. ഇത് കർമ്മബലം മുഴുവനും നമുക്കറിയാം. ജനറൽ ആയിട്ട് നമ്മൾ പറയും, നമ്മള് ചിത്രഗുപ്തന്റെയും കാര്യങ്ങൾ പറയും, എല്ലാതും അല്ലെ ഗുപ്തരൂപത്തിൽ ശേഖരിച്ചു വെക്കുന്നുണ്ടെന്ന് പറയും അല്ലെ? നമ്മളെല്ലാ പ്രവർത്തികളും അതൊക്കെ ഇതിനായിട്ട് കണക്ട് ചെയ്ത് വരുന്നതാണ്. അപ്പൊ കർമ്മഫലങ്ങള് നമ്മളെ എന്തായാലും നമ്മളെ പിറകെയുണ്ടാവും. അതാണ് അതിന്റെ. അത് നല്ലതായാലും ചീത്തയാണെങ്കിലും. പാപകർമ്മങ്ങൾക്ക് ഇതിൽ തന്നെയാണ് ആ ഡീറ്റെയിൽ വരുന്നുണ്ട്. ഞാൻ പറയാൻ വിട്ടു, ഇതിൽ തന്നെ വരുന്നുണ്ട്. ഭക്തിരസാമൃത സിന്ധുവിലാണ് ഈ പോയിന്റുകൾ വരുന്നത്. പാപകർമ്മങ്ങൾക്ക് പ്രേരകം അജ്ഞാതമാണ്, പക്ഷെ അജ്ഞത കുറ്റവിമോചനത്തിന് കാരണമായി അംഗീകരിക്കപ്പെടില്ല. നമുക്ക് കൂടുതലും നമ്മൾ എന്താണ് നമുക്ക് അറിയാത്തത് കൊണ്ടാണ് എന്താണ് നമുക്ക് പ്രേരകം അജ്ഞതയാണ് ശരിക്കും പാപകർമ്മങ്ങൾക്ക് വരുന്നത്. കാരണം ഇത് ചെയ്തു കഴിഞ്ഞാൽ നാളെ എന്ത് കിട്ടണമെന്ന് നമുക്കറിയില്ല. ഇപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ, കൊന്ന പാപം തിന്നേ തീരുന്നു. നമുക്ക് കേട്ടിട്ടുള്ള ജനറൽ ആയിട്ടുള്ള ഒരു അല്ലേ അല്ലേ? കേട്ടിട്ടുണ്ട്. പക്ഷെ എന്താണ് ശരിക്കും അങ്ങനെയല്ല പറയുന്നത്. അത് നമുക്കറിയാം അല്ലെ? കൊന്ന പാപം തിന്നേ തീരുന്നാണ് അല്ലെ? തിരിക്കുകയാണ് അത്. ശരി, അതിനെ വീണ്ടും ആൾക്കാർ തിരിച്ചാണ് അല്ലെ? അതായത് നമ്മൾ ചെയ്ത പാപം നമ്മൾ അനുഭവിക്കുന്ന ഒരു ഇത് തരാണ്.
അത് നമുക്ക് അറിവില്ലായ്മയായിട്ട് അതിനൊരു ബന്ധമില്ല. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തതിന് എനിക്കറിയാതെന്നുള്ള ഒരു സബ്ജക്റ്റ് ഇല്ല. നമ്മൾ ചെയ്തിട്ടുണ്ടോ അതിന്റെ ഫലം നമുക്ക് ലഭിച്ചിരിക്കും. അത് അജ്ഞതയാണ്. അജ്ഞത കുറ്റവിമോചനത്തിന് കാരണമായി അംഗീകരിക്കുന്നില്ല, അല്ലേ? നമ്മളിപ്പോ ഒരാളെ ഒരു വ്യക്തിനെ ഒരു ആക്സിഡന്റാ എന്തെങ്കിലും ചെയ്തു നോക്കിയ അതിന്റെ പണിഷ്മെന്റ് അവിടെ ഉണ്ടാവും എന്നത് പറഞ്ഞ പോലെ അജ്ഞത എനിക്കറിയാതെ ചെയ്യാന്നത് പറഞ്ഞത് ശരിയാവില്ല. അതിന് എക്സ്ക്യൂസ് ഉള്ള ഇത് ആർക്കെന്നറിയാം, അത് മൃഗങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. മൃഗങ്ങൾക്ക് ഇപ്പൊ മൃഗങ്ങൾക്ക് കർമ്മഫലം ഉണ്ടോ ഇല്ലേ? മൃഗം ഇല്ല ഇല്ല അല്ലേ? അവർ അജ്ഞത ഭഗവാൻ അംഗീകരിക്കും. നമ്മുടെ ഇത് അജ്ഞത ഭഗവാൻ അംഗീകരിക്കില്ല. കാരണം നമ്മൾ ഉന്നത ശ്രേണിയിലുള്ളതാണ്. നമുക്ക് വിവേചിച്ചറിയാനും ഇതൊക്കെ അറിയാനുള്ള കഴിവ് ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളത് ഉപയോഗിക്കാത്ത കാരണം കൊണ്ട് നമുക്ക് എന്തായാലും കർമ്മഫലങ്ങൾ കിട്ടും. അതേക്ക് നായക്കും ആനയ്ക്കും കുതിരയ്ക്കും ഒന്നും ഒരിക്കലും കർമ്മഫലങ്ങൾ കിട്ടില്ല. അവരവരെ ചക്രം പൂർത്തീകരിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ അജ്ഞത, നമ്മുടെ അജ്ഞത എന്ന് പറഞ്ഞത് കുറ്റവിമോചനത്തെ പാപകർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന്റെ പണിഷ്മെന്റ് കിട്ടിയിരിക്കും. അതാണ് പറയുന്നത്. പാപകർമ്മയുടെ ഫലം അനുഭവിച്ച് തന്നെ തീരണം. നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ ജീവിതത്തിൽ നമ്മൾ ആരെയും ഇപ്പൊ പറഞ്ഞില്ലേ, നമ്മളെ ദുഃഖത്തിന് കാരണം നമ്മൾ തന്നെയാണ്. നമ്മൾ മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമില്ല. വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ എഴുതി പഠിക്കേണ്ട 4 കാര്യങ്ങൾ പറയേണ്ടത്. നമ്മൾ എന്തൊരു 4 കാര്യങ്ങളാണ് നമ്മളെ മുൻജന്മം സുഹൃതം എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടുന്നത്? ഏതൊക്കെയെന്ന് അറിയാം? പറഞ്ഞിട്ടില്ല അത് 4 എണ്ണം. ഈ 4 കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നത് ബേസിക് ആയിട്ട് നമ്മളെ എന്താ പറഞ്ഞ കുലം അല്ലെ, നമ്മുടെ അച്ഛനമ്മ. സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുലം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സംശയങ്ങൾ വരും. കുലം എന്ന് പറഞ്ഞാൽ നമ്മളെ അച്ഛനമ്മ, നമ്മുടെ ബന്ധുമിത്രാദികൾ അല്ലെ. നമ്മൾ ഈ സ്ഥലത്ത് അമേരിക്കയിൽ ജനിക്കണം എന്ന് എവിടെയും പറഞ്ഞിട്ടുണ്ടാവില്ല. അത് നമ്മുടെ കർമ്മഫലമാണ്. നമ്മൾ കേരളത്തിൽ ഇന്ന സ്ഥലത്ത് ഇന്ന വില്ലേജിൽ ഇന്ന ആളുടെ വ്യക്തിയുടെ മകനായിട്ട് ജനിക്കണം എന്ന് പറയുന്നത് നമ്മുടെ കർമ്മഫലമാണ് അല്ലെ. ആ വ്യക്തി എന്താണെങ്കിലും. അപ്പൊ കുലം, നമ്മൾ ജനിക്കുന്ന കുലം നമ്മളല്ല തിരഞ്ഞെടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസം, നമ്മൾ വിചാരിക്കും നമ്മുടെ വിദ്യാഭ്യാസം. അതേപോലെ തന്നെ നമ്മുടെ സൗന്ദര്യം, അതേപോലെ തന്നെയാണ് നമ്മുടെ ധനം. ഈ 4 കാര്യങ്ങൾ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ കർമ്മഫലമായിട്ട് ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. മനസ്സിലായി? നമ്മൾ ഇപ്പൊ പറയും വളരെ നമ്മൾ ജനറൽ ആയിട്ട് പറയും വളരെയധികം വർക്ക് ചെയ്താൽ കൂടുതൽ ഔട്ട്പുട്ട് കിട്ടും. പക്ഷെ വർക്ക് ചെയ്യാത്തവർ എന്തോരം പേര് വർക്ക് ചെയ്യുന്നവരാണ് എല്ലാവരും പൈസക്കാരാവുന്നത് അല്ല അല്ലെ? അപ്പൊ പറയും നമ്മൾ. അപ്പൊ അങ്ങനത്തെ ഒരു ശരിക്കും അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ പുണ്യം ചെയ്ത് കഴിഞ്ഞാൽ പുണ്യത്തിന്റെ ഫലം നമുക്ക് കിട്ടിയിരിക്കും, പാപം ചെയ്ത് കഴിഞ്ഞാൽ പാപത്തിന്റെ ഫലം കിട്ടും. അത് എപ്പോ കിട്ടണം നമുക്കറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ പാപകർമ്മങ്ങൾ 2 തരം. പാകമായതും ഇപ്പോൾ ഇവിടെ തന്നെയാണ് വരുന്നത്. അത് ഭക്തിരസാമൃത സിന്ധു തന്നെയാണ്. പാകമായത് ഇപ്പോൾ അനുഭവിക്കുന്നു, പാകമാകാത്ത ഇതുവരെയും അനുഭവിക്കാതെ ഇനിയും അനുഭവിക്കാൻ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, മരം വലുതായി അതില് ഫലങ്ങൾ, അതായത് ഫ്രൂട്ട്സ് ഒക്കെ വന്നു തുടങ്ങി, അതെടുത്ത് കഴിക്കാൻ തുടങ്ങി. അതാണ് പാകമായത്. അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. അത് നമ്മ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ ചെയ്ത പുണ്യായാലും പാപമാണെങ്കിലും അത് ബീജാവസ്ഥയിൽ നിന്ന് വളർന്ന് വലുതായി അത് ഫലം തന്ന് ആ ഫലം എടുത്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ പാകമാകാത്തത്, ഇതുവരെയും അനുഭവിക്കാതെ ഇനി അനുഭവിക്കാൻ ഇരിക്കുന്നതും. നമ്മൾ പറയില്ലേ ഇനി എന്തൊക്കെ അനുഭവിക്കാനിരിക്കും, നമ്മൾ സാധാരണ ഭാഷയിൽ പറയല്ലേ, അതാണിത്. അവിടെ പല കാര്യങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലതരം, ഇപ്പൊ മാവാം, അതേപോലെ തന്നെ ചീരയാവാം, പല രീതിയിൽ ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലതരം വിത്തുകൾ നമ്മള് ജീവിതത്തിൽ ഒരേ സെക്കൻഡിൽ ഇങ്ങനെ പാകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞ ഇനി പാകം ആവാത്തതുണ്ട്. അത് സമയത്തിനനുസരിച്ച് ചിലപ്പോൾ ഈ ജന്മത്തിൽ കിട്ടും, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ കിട്ടും. എപ്പോഴാണ് കിട്ടണം നമുക്കറിയില്ല. പാകമായ പാപകർമ്മങ്ങൾ വർത്തമാന കാലത്ത് നാം അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് നിദാനമായവയാണ്. അപ്പൊ പാപകർമ്മങ്ങൾ പാകമായിട്ടുണ്ട്. അതായത് നമ്മള് നല്ല രീതിയിലുള്ള ചെടികൾ വെക്കുകയാണെങ്കിൽ നല്ല ഫലങ്ങൾ വരും, നല്ലതല്ലാത്തതിന് ചീത്ത ഫലങ്ങൾ വരും. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമുക്കത് മെച്ചൂർഡായി. അപ്പൊ എന്താണ് അതിന്റെ ഫലം നമുക്ക് കിട്ടിത്തുടങ്ങി. പാകമാകാത്ത പാപകർമ്മങ്ങൾ ഇതുവരെ അനുഭവിക്കാത്തതും ഇനി അനുഭവിക്കാനിരിക്കുന്നതുമായ കഷ്ടപ്പാടിസ്ഥാനത്ത് നാം സംഭരിച്ചു വെക്കുന്നവയാണ്. അപ്പൊ ഇനി വരാൻ പോണ ദുഃഖങ്ങൾ അല്ലെങ്കിൽ സുഖങ്ങൾ എല്ലാതും കഴിഞ്ഞ ജന്മത്തിലോ അല്ലെങ്കിൽ ഈ ജന്മത്തിലോ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപകർമ്മങ്ങളോ
അല്ലെങ്കിൽ പുണ്യകർമ്മങ്ങളായിരിക്കും. അത് നമ്മൾ ഫിക്സഡ് ഡിപ്പോസിറ്റ് പോലെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മെച്ചൂർഡ് ആകുമ്പോൾ നമ്മൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നു മാത്രം. അതാണ് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മളാണ് നമ്മുടെ പ്രശ്നത്തിന്റെ കാരണം. നമ്മൾ വേറെ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഈ കുടുംബത്തിൽ ജനിക്കണം എന്ന് പറഞ്ഞത് നമ്മൾ തന്നെയാണ്. അത് ഭഗവതയിൽ ക്ലിയർ ആയിട്ട് അതൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോ അതിന് നമുക്ക് മാത്രമേ നമ്മളെ രക്ഷിക്കാനും പറ്റുള്ളൂ. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഈ പതിതമായ ലോകത്ത് അല്ലെങ്കിൽ പതിതമായ മക്കൾക്ക് ഈ കലിയുഗത്തില് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത് നാമം ജപിക്കുക. ബാക്കി നമ്മൾ അത്രയും നമ്മൾ ഐസിയുലാണ്, നമ്മള് ഓക്സിജൻ വലിച്ചുകൊണ്ടിരിക്കണം. അതാണ് നാമജപം. വേറെ ഒരു മരുന്നും നമ്മൾ ജനറൽ ആയിട്ട് പറയും അല്ലെ. സാധാരണ ഒരു അസുഖമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒരു ഡോക്ടറെ അടുത്ത് കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാ, ചിലപ്പോ പനിയുണ്ടെങ്കിൽ പാരസെറ്റമോൾ കഴിച്ചാൽ മതിയാവും അല്ലെ. കുറച്ചും കൂടെ ഒത്തിരി കൂടെ അസുഖമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വേറെ ആന്റിബയോട്ടിക് കഴിക്കേണ്ടി വരും അല്ലെ. കുറച്ചും കൂടെ അസുഖം കൂടി കഴിഞ്ഞാല് ഐസിയുയിൽ അഡ്മിറ്റ് ആവും. പിന്നെ മിനിമം വേണ്ടത് ഓക്സിജനാണ്. ഈ ഓക്സിജനാണ് മന്ത്രം, നമ്മളെ മഹാമന്ത്രം. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്, അതൊരു കലിയുഗം എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അതിന് ആ മന്ത്രത്തിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് പറയുന്നത്. അതിന് കൃഷ്ണ അവബോധം കൊണ്ട് ഇവയൊക്കെ അറുതി വരുത്താൻ പറ്റും. അത്രേ പാപകർമ്മങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ക്ലേശങ്ങളെ നമ്മൾ അറിയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇപ്പൊ ഇത്ര സന്തോഷം കിട്ടണം, അതിന്റെ അപ്പുറത്തേക്ക് എന്താ ഒരു അടുത്ത സെക്കൻഡ് എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അത് കൃഷ്ണബോധം കൊണ്ട് ഇവയൊക്കെ അറുതി വരുത്താൻ കഴിയും. ഭഗവാന്റെ നാമജപത്തോടുകൂടി മാത്രമേ നമുക്ക് കൃഷ്ണാവബോധത്തിലൂടെ മാത്രമേ ഭഗവാന് മാത്രമേ നമുക്കറിയാം മുകുന്ദൻ എന്നുള്ള പേരുള്ളൂ അല്ലെ. ഭഗവാന് മാത്രമേ നമ്മളെ പാപകർമ്മങ്ങളെ ഭസ്മീകരിക്കാനുള്ള ശക്തിയുള്ളൂ. ബാക്കി യാതൊരു ദേവതകൾക്കും ഇല്ല. അതാണ് അതിന്റെ പ്രത്യേകത. ബാക്കിയുള്ളവർക്ക് എന്താണ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാം, പോസ്റ്റ്പോൺ ചെയ്യാം. അതായത് നമുക്കറിയാം, നമ്മൾ ഹോസ്പിറ്റലിന്റെ കാശ് തന്നെ പറയുമ്പോൾ ഏറ്റവും സ്പെഷ്യലിസ്റ്റ് ഡോക്ടർക്കായിരിക്കും കറക്റ്റ് മെഡിസിൻ അറിയാൻ പറ്റും. മറ്റൊരു എന്തെങ്കിലും ഇപ്പൊ പനി ഉണ്ടെന്ന് വെച്ചാൽ പാരസെറ്റമോൾ എടുത്ത് തരുന്ന പോലെ. പക്ഷെ പനിയുടെ കാരണം ആർക്കറിയാൻ പറ്റുള്ളൂ? അത് സ്പെഷ്യലിസ്റ്റ് ആയിട്ട് ഡോക്ടേഴ്സ് അറിയാൻ പറ്റുള്ളൂ. എന്നത് പറഞ്ഞ പോലെ ഭഗവാന് മാത്രമേ നമ്മൾ ചെയ്ത പാപമല്ല പുണ്യകർമ്മങ്ങളെയും ഭസ്മീകരിക്കാനുള്ള ശക്തിയുള്ളൂ. അതാണ് നമ്മൾ എപ്പോഴും ഉയർന്ന തലത്തിൽ ചിന്തിക്കുമ്പോൾ ഭഗവാന്റെ അടുത്ത് തന്നെ നമ്മൾ പോകണം, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയേണ്ട കാര്യം. കത്തിജ്വലിക്കുന്ന അഗ്നി കൊടുക്കുന്ന ഇന്ധനമെല്ലാം നിമിഷ നേരം കൊണ്ട് ചാമ്പലാകുന്നത് പോലെ പാപകർമ്മങ്ങളാകുന്ന ഇന്ധനത്തെ മുഴുവൻ നിമിഷം കൊണ്ട് എരിച്ചു കളയാനുള്ള ശക്തി ഭക്തിയുത സേവനം കൊണ്ട് കഴിയുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം? ഭഗവാനായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യണം എന്ന് പറയുന്നതിന്റെ കാരണം പറയാണ്. കാരണം ഇതിന്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ അഗ്നിയിൽ എന്താണ് ഇന്ധനം, കത്തി ജ്വലിക്കേണ്ട അഗ്നി അല്ലെ. ആ അഗ്നിയില് എന്താണ് ഇന്ധനം പകരുന്നത് പോലെയാണ്. അത് പെട്ടെന്ന് ആളിക്കടർന്ന് എല്ലാം നശിപ്പിക്കും. അതാണ് ഭഗവാന്റെ നാമത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു തരാണ്. അപ്പൊ പറഞ്ഞു വരുന്നത് ഭക്തിയുത സേവനത്തില് നമ്മൾ എത്ര ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നോ അത്തരം നമ്മൾ ചെയ്ത പാപകർമ്മങ്ങളെ ഭസ്മീകരിച്ചു കൊണ്ടേയിരിക്കും. കാരണം നമുക്ക് വേറൊരു മാർഗമില്ല, അല്ലെങ്കിൽ നമ്മൾ അത് അനുഭവിക്കും. രണ്ട് മാർഗമാണ്. ഒന്നില്ലെങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക, ഭഗവത് പ്രസാദം ഭക്ഷിക്കുക. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്തതിന് റെഡി ആയിക്കൊണ്ടിരിക്കുക, അടുത്തത് നമുക്ക് കിട്ടും. അതാണ് അതിന്റെ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു പോയിന്റ്. പാപകർമ്മങ്ങൾ കൊണ്ടുണ്ടായിരുന്ന ഫലങ്ങൾ 4 തരത്തിലുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല ഈ പോയിന്റ്സ് ഇതിലാ വരുന്നത്. അത് ഫലം പ്രാപ്തി എത്താത്തത്. നമ്മൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും, ശരികൾ ചെയ്തിട്ടുണ്ടാവും, പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അത് ബീജാവസ്ഥയിൽ അവിടെ ഫലപ്രാപ്തി എത്താത്തത് എന്നുള്ള രീതിയിൽ അവിടെ കെടുക്കാണ്. അത് ജസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ ചെയ്യണം, അപ്പൊ അവിടെ വന്ന് നിൽക്കാണ്. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രൂപത്തിലാവുമ്പോൾ അത് വിത്തായി മാറി. പിന്നെ വിത്ത് പാകമായി കഴിഞ്ഞു ചെടി വലുതായി റെഡിയായിട്ട് ഫലങ്ങളൊക്കെ വന്നു തുടങ്ങി. രണ്ടാമത്തെ മിക്കവാറും പാകമായത് റെഡിയായിട്ട് മൂത്ത് പഴുത്തു എന്നൊക്കെ പറയില്ലേ, ആ ലെവലിൽ നിൽക്കാണ്. പിന്നെ അത് അനുഭവിക്കാൻ തുടങ്ങും. അതിന് ജനറൽ ആയിട്ട് അതിന്റെ ഒരു പ്രോസസ്സ് പറഞ്ഞിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ആദ്യം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, അത് പുണ്യമായാലും പാപമായാലും അത് ബീജാവസ്ഥയിലേക്ക് കടന്നു. ആ ബീജാവസ്ഥ ഏത് തരം പുണ്യമാണ്, ഏത് തരം പാപമാണ്. ചിലത് വലിയ പാപങ്ങളായിരിക്കും, ചിലത് ചെറിയ പാപങ്ങളായിരിക്കും. അപ്പൊ അതിന് ചെറിയ പാപങ്ങളും വലിയ പാപങ്ങളും നമ്മൾ ജനറൽ കാറ്റഗറീസ് പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ രീതിയിൽ നമ്മുടെ ശാസ്ത്രമനുസരിച്ച് ഗോമാംസം അല്ലെ നമുക്ക് ഒരിക്കലും നിഷിദ്ധമാണ്, കഴിക്കാനേ പാടില്ല അല്ലെ. അത് ഏറ്റവും
ഉഗ്രകർമ്മത്തിലാണ് വരുന്നത്. അപ്പൊ അതിന്റെ പാപകർമ്മങ്ങൾ വേറൊരു ലെവലാണ്. പിന്നെ അതിനെ താഴത്തേക്ക് വരുമ്പോ, ജനറൽ ആയിട്ട് വരുമ്പോ, സാധാരണ ഇത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാൻ വേണ്ടിയാണ്. ഇപ്പൊ കോഴി എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പശുമൃഗത്തിൽ നിന്ന് അതിന്റെ പാപം കുറച്ചുകൂടെ കുറയും, മത്സ്യം കുറച്ചുകൂടെ കുറയും. പിന്നെ അതിനേലും കുറച്ചുകൂടെ താഴത്തേക്ക് പോകുമ്പോഴാണ് വളരെ നമ്മൾ പറഞ്ഞു വരും അല്ലെ, ഈ ചെറിയ ചെറിയ എക്സാമ്പിൾ ഉള്ളി, വെളുത്തുള്ളി, കാപ്പി, ചായ, ഇതൊക്കെ അങ്ങനത്തെ ഒക്കെ വരുമ്പോ കുറച്ചുകൂടെ അതൊക്കെ ചെറിയ ചെറിയതാണ്, മനസ്സിലായി. അപ്പൊ എല്ലാത്തിനും പാപകർമ്മങ്ങൾ ഉണ്ട്. അതിന്റെ പലതിനും പല സൈസ് ആയിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അതിനനുസരിച്ച് നമുക്കത് അതിനാ പറഞ്ഞ ചീര, മാവ്, ഇപ്പൊ രണ്ടെണ്ണം. അപ്പൊ ചീരയ്ക്ക് അത് പെട്ടെന്ന് ചെറുതാണ്, അത് വലുതായി പെട്ടെന്ന് നമുക്ക് ഫലം തരും. മാവാണെങ്കിൽ കുറെ സമയം പിടിക്കും, വളരെ വലുതായിരിക്കും കിട്ടുക. പുണ്യമായാലും പാപാണെങ്കിൽ അത് നമ്മൾ അനുഭവിക്കും. അത് എപ്പോഴും നമുക്ക് പറയാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ചിലവർക്കൊക്കെ ഇമേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് പ്ലസും മൈനസും നമുക്ക് ശ്രദ്ധിക്കാം. ഇപ്പൊ നമ്മൾ അതിനെ സിമ്പിളായിട്ട് നമുക്ക് വളരെ സിമ്പിളാണ് ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ. ഇപ്പൊ ഭൗതിക ലോകത്തിൽ വലിയ വലിയ കോടീശ്വരന്മാരൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലവരൊക്കെ വളരെ ലൈഫ് വളരെ സ്ട്രഗിളൊക്കെ നമുക്കറിയാം. അവരെ നമ്മളെ ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമുക്ക് പറയുന്നത് ആരും എപ്പോഴും നമ്മൾ പറയില്ല, നമ്മൾ ചെയ്ത പാപങ്ങളും പുണ്യകർമ്മങ്ങളായിട്ട് തീർച്ചയായിട്ടും അതിന് ബന്ധമുണ്ട്. കാരണം നമുക്ക് പുനർജന്മം ഉണ്ട്. ഹൃദയത്തിന്റെ ഉള്ളിനുള്ളിൽ പാപപൂർണമായ ആഗ്രഹങ്ങളുടെ രൂപത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്നവയാണ് വിത്തായി കിടക്കുന്നവ. അത് വിത്തായി കിടക്കുന്നു. ഫസ്റ്റ് പാപമായാലും പുണ്യമാണെങ്കിലും അത് വിത്ത്, പിന്നെ മുളയ്ക്കാൻ തുടങ്ങാനത്. മുളയ്ക്കാൻ തുടങ്ങാത്ത സ്റ്റേജ്, അതിന് പാകമാകാത്തെന്ന് പറയുന്നത്. മുളച്ചിട്ട് തുടങ്ങിയിട്ടില്ല, അത് റെഡിയായി, അത് മുളയ്ക്കും. നമുക്കറിയാം ഒരു വിത്ത് ഇട്ട അപ്പം തന്നെ മുളയ്ക്കൂല അല്ലെ. അതിന് വെള്ളം കിട്ടി, ഇതൊക്കെ കിട്ടി, പതുക്കെ പതുക്കെ അത് സ്റ്റേജിൽ എത്തുമ്പോൾ അത് വളരാൻ തുടങ്ങും. അത് വളരുന്നത് പിന്നെന്താണ്, അതേപോലെ തന്നെ പാപപ്രവൃത്തിയുടെ വളർച്ചയും ഫലപ്രാപ്തി തടയാനുള്ള പ്രയോഗികമായ കുത്തിവയ്പ്പാണ് കൃഷ്ണബോധത്തിന് നിരതരാകുക എന്ന സരളമായ മാർഗം. അപ്പൊ ഈ വളർന്നു വരുന്ന അല്ലെങ്കിൽ വളരാതിരിക്കാൻ വേണ്ടി പാപകർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്, ആ പാപകർമ്മം നമ്മൾ വിത്തായി പിന്നെ വളരും അല്ലെ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള, അത് വളരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രക്രിയയാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ആ ചെടി വലുതാകുമ്പോൾ തന്നെ അതിനെ കരിച്ചു കളയാം. അതായത് നമ്മൾ ചെയ്ത പാപകർമ്മങ്ങളെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല. എന്ത് ചെയ്തു കഴിഞ്ഞാൽ കൃഷ്ണാവബോധം ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഭക്തിയുത സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഏറ്റവും മിനിമം നാമജപം ചെയ്തു കഴിഞ്ഞാൽ. അതാണ് അത്രയും പവർഫുൾ ആണെന്ന് ഭക്തിരസാമൃത സിന്ധുവിൽ കൂടെ രൂപഗോസ്വാമി പറഞ്ഞു തരാണ്. അതിന്റെ ഗ്രന്ഥങ്ങൾ ഓരോന്ന്, പുരാണങ്ങൾ ഒരിഞ്ഞു വരും ഡീറ്റെയിൽ ആയിട്ട്, പല പല ഗ്രന്ഥം, ഭവിഷ്യപുരാണം, അതുപോലെ തന്നെ വിഷ്ണു പുരാണം, നരസിംഹ പുരാണം, ഭാഗവത് പുരാണം, ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ എല്ലാ പുരാണങ്ങളും എല്ലാ ഉപനിഷത്തുകൾക്ക് ഇനി കോട്ട് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അപ്പൊ അതാണ്, അത് സത്യമാണ്. ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാണ്. നമ്മൾ ഇത് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പാപകർമ്മങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടി വരും എന്ന് പറയാണ്. കാരണം ഇത് വിത്തായിട്ടാണ് കിടക്കുന്നത്. നമ്മൾ ചിരിക്കും, ഇങ്ങനെ പല വ്യക്തികൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള ചിന്താഗതി വരുന്നത് അത് ഈ ജന്മത്തിന്റെ അല്ല, കഴിഞ്ഞ ജന്മത്തിന്റെ. ഈ ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിലേക്ക് പോണത് അവനല്ല. അതേവരെ അവന് സ്വാതന്ത്ര്യമുള്ളൂ. ഈ ജന്മത്തിൽ എന്ത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഒരു വ്യക്തിക്ക് ഭഗവാൻ കൊടുത്തിട്ടുണ്ട്, പരിമിതമായുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അത് ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത ജന്മത്തിൽ അവൻ ഏത് ജന്മത്തിലേക്ക് ഇന്ന് കടക്കേണ്ടത് ഭഗവാനാണ് നിശ്ചയിക്കുന്നത്. ശരിക്കും ഭഗവാനുമല്ല, അതാരാ നിശ്ചയിക്കുന്ന അറിയാമെങ്കിലും അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ ഏത് രൂപത്തിലാണ് കടക്കുന്നത് എന്ന് നിശ്ചയിക്കുന്നത് ആരാണ്? കർമ്മഫലങ്ങൾ. എന്താ? കർമ്മഫലങ്ങൾ. ഏത് ദേവതയുടെ കൺട്രോളിലാണത്? ഭഗവാനല്ല. അന്തരംഗ ശക്തിയല്ല. മാതാജി പറഞ്ഞ പാർഷ്യലെത്തി, അതിന് നേരെ ഓപ്പോസിറ്റ്. അതായത് ദുർഗാദേവി ശക്തി. അന്തരംഗ ശക്തി അല്ല, ബഹിരംഗ ശക്തിയാണ്. ബഹിരംഗ ശക്തിയാണ് കാരണം മോണിറ്റർ ബഹിരംഗ ശക്തിയാണ്. നമ്മൾ കാരണം നമ്മളൊരു ഇന്ത്യയിൽ ഇന്ത്യയിലത്തെ നിയമം എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാല് മായശക്തിയുടെ കൺട്രോളിലാണ്, അല്ലെങ്കിൽ ദുർഗാദേവിയുടെ കൺട്രോളിലാണ്, അല്ലെങ്കിൽ ഐശ്വര്യദേവതയുടെ കൺട്രോളിലാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നോട്ടീസ് ചെയ്യുന്നത് ദുർഗാദേവിയാണ്.
അതും ദുർഗാദേവി ഡയറക്റ്റ് അല്ലേ ചെയ്യണത്, അത് നമുക്കറിയാം. അതാരാണ് ചെയ്യുന്നത്? ഡയറക്റ്റ്. അതിന് കുറെ സെക്ഷൻസ് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അറിയാല. ഇപ്പൊ ഞാൻ പറഞ്ഞത് ആരാണ്? ചിത്രഗുപ്തൻ അല്ലേ? അല്ലെ? നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും അവിടെ അല്ലെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും ഗരുഡ പുരാണം ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? ഗരുഡ പുരാണം വായിച്ചിട്ടില്ല. ആരെങ്കിലും പറ്റുന്ന ഗരുഡ പുരാണം വായിക്കും. ഗരുഡ പുരാണം എന്ന് പറയുന്നത് ശരിക്കും ഭഗവാൻ ഗരുഡന് പറഞ്ഞു കൊടുത്ത ഉപദേശം. അതിലാണ് ശരിക്കും നമ്മള് മരണശേഷം നമ്മുടെ നരകലോകങ്ങളിലെ യാത്രയും വൈതരണി നദിയും ഇതൊക്കെ അതിലാണ് പറയുന്നത്. നമ്മള് മരണശേഷം നമ്മൾ ആത്മാവ് പോണതും ആത്മാവ് ചെന്നിട്ട് എവിടെ മൃത്യുലോകത്തിൽ പോണതും അവിടെ ചെന്നിട്ട് പിന്നെ നമ്മുടെ ഏത് വകുപ്പ് എന്നൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ ഏത് ലോകത്തിലേക്കാണ് ഏത് ജന്മത്തിലേക്കാണ് എന്നൊക്കെ തിരിച്ചുവിടുന്നത് അവിടെ വെച്ചിട്ടാണ്. അപ്പൊ ചിലപ്പോ സമയത്ത് നമുക്ക് അങ്ങനത്തെ ഒരു ശരീരം സെറ്റ് ആയിട്ടില്ലെങ്കിൽ നമ്മൾ അവിടെ കിടക്കേണ്ടി വരും. അതാണ് നമ്മള് അങ്ങനെ. അപ്പൊ അങ്ങനെയാണ് അതിന്റെ ഒരു രീതി പറഞ്ഞത്. അപ്പൊ ചുരുക്കി പറഞ്ഞത് എന്താണ്? നമ്മളെ പാപകർമ്മങ്ങൾ ശരിക്കും അടുത്ത ജന്മം എന്ത് വേണമെന്ന് നിശ്ചയിക്കുന്നത് ശരിക്കും ദുർഗാദേവിയാണെന്ന് പറയാൻ കാരണം. അപ്പൊ ദുർഗാദേവിയും അല്ല, ദുർഗാദേവിയുള്ള വേറെ മടിയിലുള്ള അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ കാറ്റഗറി മനസ്സിലാക്കിയാൽ മതി. അങ്ങനെയാണ് തിരിഞ്ഞു പോണത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്ത പാപകർമ്മങ്ങൾക്ക് ഒരു കുത്തിവയ്പ്പാണെന്ന് പറഞ്ഞത്. അത് തടയാനുള്ള, അതിന്റെ വളർച്ച മുരടിപ്പിക്കാനുള്ളത് നമുക്കിപ്പോ അറിയാലോ, വാക്സിൻ എടുക്കണ പോലെ തന്നെ അതാണ്. അത് നമ്മൾ ചെയ്തിരിക്കണം എന്ന് പറയാണ്. വൈദികമായ അനുഷ്ഠാനങ്ങൾ, ദാനധർമ്മങ്ങൾ എന്നിവ കൊണ്ടൊക്കെ താൽക്കാലികമായ പാപഫലങ്ങൾ ഒഴിവാക്കാമെന്നേ ഉള്ളൂ. അടുത്ത നിമിഷം തന്നെ അയാൾ പാപകർമ്മത്തിൽ ഏർപ്പെടും. അപ്പൊ അനുഷ്ഠാനങ്ങൾ നമുക്കറിയാം, പലതരം പൂജകളൊക്കെ നമുക്ക് ചെയ്യാം. ഇന്നങ്ങനെ നല്ല കാര്യങ്ങൾ വരുന്നത് അല്ലെങ്കിൽ നമ്മൾ ചെയ്ത പാപകർമ്മങ്ങളൊക്കെ മാറ്റുന്നതിനുള്ള പാശ്ചാത്തം, അങ്ങനെയുള്ള കുറെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ട് അതവിടെ കെടുക്കുന്നുണ്ടാവും അല്ലേ? അപ്പൊ അതിനെ മുഴുവനും മാറ്റാൻ പറ്റില്ല, താൽക്കാലികമായിട്ട് അതിനൊന്ന് മാറ്റാൻ മാത്രം പറ്റുള്ളൂ എന്നാ പറയുന്നത്. അതായത് ഒരു കുറച്ചു നേരത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാം, കാരണം അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം. അപ്പൊ കുറച്ചു നേരത്തേക്കോ അതിന്റെ പാപഫലം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കാൻ. അപ്പൊ ചുരുക്കി പറഞ്ഞത് അനുഷ്ഠാനങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ പ്രായശ്ചിത്തം കൊണ്ടോ നമ്മൾ ചെയ്ത പാപം മാറില്ല. അതെ, ഒരു വ്യക്തിനെ നമ്മൾ ഉപദ്രവിച്ചിട്ട് സോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമുണ്ടാ എന്ന് പറഞ്ഞ പോലെ തന്നെ മിഥ്യാഭിമാനം മനുഷ്യനെ ഭൗതിക അസ്തിത്വവുമായി കെട്ടിവരിഞ്ഞു നിലർത്തുന്നു. മിഥ്യാഭിമാനത്തിൽ നിന്നും ഒപ്പം ഭൗതിക പ്രവൃത്തികളിൽ നിന്നും മുക്തി നേടാൻ കൃഷ്ണബോധത്തിന്റെ സദ ഏർപ്പെടുക എന്നത് ഓരോരുത്തരുടെയും പവിത്രമായ ധർമ്മമാണ്. നമ്മളെ ധർമ്മം പറഞ്ഞു ഒന്ന്, നമുക്ക് നമ്മളോടുള്ള ധർമ്മം, അതാണ് കൃഷ്ണാവബോധം. ഒന്ന് നമ്മളെല്ലാത്തിനോടുള്ള ധർമ്മം. ആ ധർമ്മം നമ്മൾ പറഞ്ഞു ജനറലായിട്ട് പറയുമ്പോ നമ്മൾ അച്ഛനമ്മമാര്, മാതാപിതാക്കള്, സമൂഹം, അതേപോലെ തന്നെ പക്ഷിമൃഗാദികള്, ഋഷീശ്വരന്മാര്, അങ്ങനെ എല്ലാതും ഈ രാജ്യം, ഇതിനോടൊക്കെ നമുക്ക് ബന്ധപ്പെട്ടിരിക്കണം അല്ലെ? നമ്മളെ ചുറ്റുപാടെല്ലാത്തിനോടും നമ്മൾ ബന്ധപ്പെട്ടിരിക്കണം. എല്ലാവരോടും നമുക്ക് ധർമ്മമുണ്ട്, എല്ലാവരും കടപ്പാട് നമുക്ക് എല്ലാവരോടും ഉണ്ട് പറയണ. അപ്പൊ നമ്മളെ ഏറ്റവും പവിത്രമായ ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവിനോട് ചെയ്യുന്ന ധർമ്മം, അതാണ് ഏറ്റവും പവിത്രമായ ധർമ്മം. അതാണ് കൃഷ്ണബോധം. അതായത് നമ്മളോട് ചെയ്യുന്ന ധർമ്മമാണ് കൃഷ്ണബോധം. കാരണം നമ്മളോട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിലുള്ള ആത്മാവ് എന്ന് പറഞ്ഞതാണ് ഭഗവാന്റെ അംശം. അപ്പൊ ഭഗവാൻ തന്നെ, ആ ഭഗവാനെ തന്നെ നമ്മൾ സേവിക്കുകയാണ്. അതാണ് നമ്മ ആത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞത്. ആത്മാവിനെ സാക്ഷാത്കരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്നർത്ഥം. ശരിക്കും അതിന്റെ ഒരു തലം കൂടെ ഉയരണം. ആത്മസാക്ഷി നമ്മളെ സാക്ഷാത്കരിച്ചു, അത് കഴിഞ്ഞ് പരമാത്മാവ് സാക്ഷാത്കാരം. ആത്മാവിനെ സാക്ഷാത്കരിച്ചു, ഞാൻ എന്താണെന്ന് മനസ്സിലായി. അപ്പൊ എന്റെ കണക്ഷൻ പിന്നെ ഞാൻ ചിന്തിക്കുമ്പോഴാണ് പരമാത്മാവായിട്ട് ബന്ധം. അങ്ങനെ പരമാത്മാവ് സാക്ഷാത്കാരം. അങ്ങനെ പരമാത്മാവ് സാക്ഷാത്കാരം കഴിഞ്ഞു വരുമ്പോഴാണ് പരമാത്മാവിന്റെ അപ്പുറം എന്നുള്ള ശക്തിയായ ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് കടക്കുന്നത്. അപ്പൊ പരമാത്മാവ് സാക്ഷാത്കാരത്തിൽ വരും ചതുർഭുജ രൂപമായിരിക്കും. അപ്പൊ ഭഗവാൻ സാക്ഷാത്കാരത്തിൽ ദുർഭുജ രൂപമായ ശ്യാമസുന്ദര രൂപം. ഹരേ കൃഷ്ണ. അപ്പൊ അത് പറഞ്ഞു വരുന്നത് നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾക്ക് എന്താണ് ഭൗതികമായ മിഥ്യാഭിമാനം ഇല്ലാത്തതെന്നാണ്.
കാരണം ഈ ലോകത്ത് നമ്മ ചിന്തിക്കാണ് ഇതാണ് ശരി, പക്ഷെ അതല്ല ശരി. അതാണ് മിഥ്യാഭിമാനം എന്ന് പറയുന്നത്. അതായത് ഭൗതികമായിട്ട് ബന്ധപ്പെടുമ്പോ ഒരാൾ ചെറിയ കാർ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ വലിയ കാർ വാങ്ങിക്കാം. അപ്പൊ അതാണ് എന്താണ് അഭിമാനം എന്ന് ചിന്തിക്കുന്നതാണ്. അതാണ് മിഥ്യാഭിമാനം എന്ന് പറഞ്ഞത്. അതല്ല അപ്പൊ മിഥ്യാഭിമാനം. അപ്പൊ എത്ര നമ്മൾ അത് കൂടുന്നുവോ, അങ്ങനത്തെ കാര്യങ്ങൾ കൂടുന്നതോ അത്രയും നാം ഭൗതിക ബന്ധനാണ്. നമ്മളെ കെട്ടിയിട്ടിരിക്കുകയാണ് ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ കെട്ടിയിട്ടിട്ട് മുക്കുമ്പോൾ എന്താ കുഴപ്പം? നമ്മൾ ഒരാളെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒറ്റയ്ക്ക് അഴിക്കാൻ പറ്റില്ല, അല്ലേ? അഴിക്കണമെങ്കിൽ വേറൊരാളെ സഹായം വേണം. അതാണ് പറഞ്ഞ ആ സഹായി ആരാണ്? ഗുരുവും ഭഗവാനും മാത്രമേ ആ കുരുക്കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അപ്പാണ് നമ്മളെ ഗുരുവിന്റെ ഇമ്പോർട്ടൻസ് അവിടെയാണ് വരുന്നത്. കൃഷ്ണബോധ പ്രസ്ഥാനത്തിന് ലോകത്തിൽ മുഴുവൻ ആകർഷിക്കാനും കൃഷ്ണബോധത്തിൽ ഓരോരുത്തർക്കും ആനന്ദം അനുഭവിക്കാനും കഴിയുന്നു. അപ്പൊ കൃഷ്ണ എന്നുള്ള വേർഡിന്റെ അർത്ഥം എന്താണ്? കൃഷ്ണ എന്ന് പറയുമ്പോ കൃഷ്ണ എല്ലാവരെ ആകർഷിക്കും. എല്ലാവരും ആകർഷണം. അല്ലെ? അപ്പൊ ഭഗവാന്റെ വേർഡ് തന്നെ അത് തന്നെയാണ്, എല്ലാവരും ആകർഷിക്കുന്ന എന്നുള്ള വേർഡ് തന്നെയാണ്. അപ്പൊ എന്താണ്? എല്ലാവരും ആകർഷിക്കുകയും ചെയ്യും, പിന്നെ എന്തില്ല, എല്ലാവർക്കും ആനന്ദവും നൽകുകയും ചെയ്യും. എന്ത്? കൃഷ്ണാവബോധം. മനുഷ്യവർഗത്തിന് പുറമെ വൃക്ഷലതാദികളും മൃഗങ്ങൾക്കും അവർ ആനന്ദം നൽകുന്നു, കാരണം അവയും ഈ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അപ്പൊ പറയുന്നത് നമ്മൾ മാത്രമല്ല, മൃഗങ്ങൾക്ക് പോലും അതിന്റെ പ്രത്യേകതകൾ ഉണ്ടാവും എന്ന് പറയുന്നു, അല്ലെ? നമ്മളെ രീതിയിൽ സിമ്പിൾ ആയിട്ട് ചിന്തിച്ചാൽ അറിയാം. നമുക്കറിയാം, നമ്മളൊരു വീട് വെക്കുമ്പോ നമ്മൾ ചുറ്റുപാടുമുള്ള വൃക്ഷലതാദികൾ ഇന്നതായിരിക്കണം എന്ന് തന്നെ പറയുന്നുണ്ട്. നമ്മൾ അതിന് ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മൾ ത്രിഗുണങ്ങൾ തന്നെ ഏത് ചെടികൾക്കും ഉണ്ട്. 3 ഗുണങ്ങൾ അവരിലും കാണാം. അപ്പൊ സാത്വിക ഗുണമുള്ള ചെടികളായിരിക്കും നമ്മൾ കൂടുതലും നമ്മളെ വീടുകളിൽ വളർത്തേണ്ടത്. അതാണ് തുളസിക്കൊക്കെ. ആ തുളസി എന്ന് പറയുമ്പോ എന്താണ്? അത് സാത്വിക ഗുണമുള്ളതാണ്, അല്ലെ? രജോ ഗുണമുള്ളത്, അതെ, രജോ ഗുണമുള്ള ചെടികളുണ്ട്. അതായത് എക്സാമ്പിള് കൃഷ്ണ പ്രഭുജി, തുളസി മാത്രമാണോ പ്രഭുജി സാത്വിക ഗുണത്തിലുള്ളത്? അല്ല, ഞാനിപ്പോ നമ്മളെ രീതി പറയാണ്. പല ചെടികളും സാത്വിക ഗുണത്തിലുള്ള ചെടികളുണ്ട്. അപ്പൊ സാത്വിക ഗുണമുള്ള ചെടികളെ പുഷ്പങ്ങളാണ് നമ്മൾ ഭഗവാനെ അർപ്പിക്കേണ്ടത്. പ്രത്യേക നിർഗുണങ്ങളായിട്ടുള്ള സ്മെല്ലില്ലാത്ത പുഷ്പങ്ങളൊക്കെ ഉണ്ട്, അല്ലെ? അതൊന്നും ഭഗവാനെ അർപ്പിക്കരുതെന്നാ പറയാ. അതുപോലെ ഏറ്റവും കൂടുതൽ സാത്വികമായിട്ടുള്ളത് വെളുത്ത പൂക്കൾ, അതൊക്കെ സാത്വികമായിട്ടുള്ളതാണ്. ചുമന്ന പൂക്കൾ എന്ന് പറയുമ്പോൾ രാജസികമായിട്ട്, അതാണ് ചുമന്ന പൂക്കൾ ശരിക്കും വിഷ്ണു ഭഗവാനെ അർപ്പിക്കണമെന്ന് തെറ്റുന്നല്ല, പക്ഷെ നമ്മൾ കൂടുതൽ അവോയ്ഡ് ചെയ്യും. മനസ്സിലായി? പിന്നെ അടുത്ത് എന്ന് പറഞ്ഞാൽ അതായത് മുള്ളുകളൊക്കെ ഉള്ളത്, പല രീതിയിലുള്ളത്, അതെന്താണ്? താമസികമായിട്ടുള്ളതായി. അപ്പൊ തെച്ചിപ്പൂ ഒക്കെ നമ്മളെ ഭഗവാന് ഗുരുവായൂരപ്പനൊക്കെ തെച്ചിപ്പൂ അല്ലേ നമ്മള്? തെച്ചിപ്പൂ, അതാണ് പറഞ്ഞത്. തെച്ചിപ്പൂ അർപ്പിക്കുന്നോണ്ട് തെറ്റുന്നല്ല പറഞ്ഞത്. പക്ഷെ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് നമ്മളെ തുളസിമാലയാണ്. തുളസി കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്തും ഭഗവാന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മുടെ ഏറ്റവും ബെറ്റർ അത്രേ ഉള്ളൂ. നമ്മൾ അതിനെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കണ്ട. കാരണം ഏറ്റവും ബെറ്റർ നമ്മൾ പറയുന്നത് സുഗന്ധങ്ങളുള്ളതും വെളുത്തതും പിന്നെ എന്താ പറയുന്നത്, അങ്ങനെ സാത്വികമായിട്ടുള്ള ചെടികളെ പുഷ്പങ്ങളാണ് ഭഗവാന് അർപ്പിക്കുക, അല്ലെ? ഭഗവാൻ എന്ന് പറയുമ്പോ അത്രയും ഇമ്പോർട്ടൻസ് ഉള്ള അനന്തകോടി ബ്രഹ്മാണ്ട നായകനാണ്, അല്ലെ? അപ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ അപ്പുറത്തോട് അയൽവക്കാരൻ വന്നു കഴിഞ്ഞാലും നമ്മൾ എന്താണ്, കുറച്ച് നമ്മൾ ട്രീറ്റ് ചെയ്യുക, അല്ലെ? വളരെ ഉന്നത വ്യക്തിയാകുമ്പോ ട്രീറ്റ്മെന്റ് കൂടും, അല്ലെ? അവരെ ട്രീറ്റ് ചെയ്യുന്ന രീതി മാറും, അല്ലെ? അപ്പൊ ഭഗവാനാണെങ്കിലോ നമ്മൾ അതേപോലെ ട്രീറ്റ് ചെയ്യണം. അപ്പൊ അത്രയും പെർഫെക്ഷൻ അത് എപ്പോഴും നമ്മൾ കൊടുക്കാൻ ശ്രമിക്കണം. അപ്പൊ പറഞ്ഞ മൃഗങ്ങൾക്ക് പോലും ആനന്ദം നൽകുന്നു, കാരണം അവരും സംസാരിക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല എന്നുള്ളു. ഇപ്പൊ സയൻസ് കുറെ കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ രീതികൾ നമ്മള് സിമ്പിൾ ആയിട്ട് പറയാം. നമ്മൾ ഭയങ്കര ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കണം, ഭയങ്കര ഒരു മൂഡില്ല. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് പുറത്തേക്ക് കുറച്ച് ചെടികളിലൂടെയും ചെടികളുടെ കുറെ ചെടികളും മരങ്ങളും കൂടെ അങ്ങനത്തെ ഏരിയ കൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര റിലാക്സ് ആവും. ഇതെന്താ ഇതിന്റെ കാരണം? ഇപ്പൊ സയൻസ് അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. കാരണം അവരെ ഒരു ഫ്രീക്വൻസി ഉണ്ട്, നമുക്ക് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിൽ ഇതൊക്കെ ഇന്റർ കണക്റ്റഡ് ആണ്. അതാണ് പറഞ്ഞത്, ഭഗവാന്റെ കണക്ഷൻ നമുക്ക് അറിയില്ല എന്ന് പറയുന്നത്. അപ്പൊ അവരെ പോലും അട്രാക്ട് ചെയ്യുന്ന പറയുന്നത്. അതായത് ഈ ശബ്ദം എന്ന് പറയും മന്ത്രാണത്, അല്ലാണ്ട് ശ്ലോകമല്ല നമ്മൾ ചൊല്ലുന്നത്. ഈ മന്ത്രം എന്ന് പറയുന്നത് അതീന്ദ്രിയ ലെവലിലാണ്.
അപ്പൊ അതീന്ദ്ര ലെവലുള്ള ഒരു ഫ്രീക്വൻസിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ഇൻഡയറക്റ്റ് നമ്മളെ യോഗയിൽ പറഞ്ഞ ഒരു പ്രാണായാമമാണ് നമ്മൾ ചെയ്യുന്നത്, യോഗ ലെവലിൽ ചിന്തിക്കുകയാണെങ്കിൽ തന്നെ. അപ്പൊ പറഞ്ഞ അത് മൃഗങ്ങൾക്ക് പോലും അത് അഫക്റ്റ് ചെയ്യും. നമുക്ക് തിരിച്ച് നമ്മൾ വെറുതെ ചെടികളിൽ കൂടെയും അങ്ങനത്തെ മരങ്ങളിൽ കൂടി നമ്മൾ നടക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പൊ അവരിലുള്ള ആ ഡയറക്ഷൻസ് അതിപ്പോ സയൻസ് തെളിയിച്ചിട്ടുണ്ട്. അതായത് ഓരോ ചെടികളും ചെയ്യണ വെറുതെ മൈക്രോസ്കോപ്പ് ഒക്കെ വെച്ചിട്ട് വെച്ചിട്ട് നല്ല മ്യൂസിക്കാണ്. നിങ്ങൾ എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടിട്ടുണ്ടോ അത്? അങ്ങനത്തെ കേട്ടിട്ടുണ്ടോ അത്? ഇല്ല പ്രഭു. അതായത് ചില ചെടികൾ ഉണ്ടല്ലോ, ഓരോ ചെടികൾ ഉണ്ടാക്കുന്ന സൗണ്ട് വ്യത്യാസമാണ്. ഇപ്പൊ തുളസി ചെടി, 2 തുളസി ചെടി എടുത്തിട്ട് തുളസി ചെടി മേലെ എടുത്തിട്ട് നമ്മൾ ചെറിയ അത്രയും മൈന്യൂട്ട് ആയിട്ടുള്ള മൈക്രോഫോൺസ് വെച്ച് പിടിച്ചിട്ട് അതിന്റെ സൗണ്ട് ഒരു തരത്തിലായിരിക്കും. നമ്മൾ വേറെ ഒരു ചെത്തിരി ആണെങ്കിൽ അതിന്റെ വേറെ ഒരു തേങ്ങ നാളികേരത്തിന്റെ ആണെങ്കിൽ അതിന് വേറെ സൗണ്ട് ആയിരിക്കും. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഉള്ള സൗണ്ടുകളാണ്. അപ്പൊ ആ സൗണ്ട്, ആ ഫ്രീക്വൻസി നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഫ്രീക്വൻസി ആണ്, ഈ ശബ്ദമാണ്. അത് ശബ്ദ ബ്രഹ്മം എന്ന് പറഞ്ഞതിന്റെ കാര്യം അതാണ്. അതിൽ നിന്നാണ് എല്ലാതും സ്റ്റാർട്ട് ആണ്. അത് ഭാഗവതത്തിന്റെ ഇനീഷ്യൽ ഫസ്റ്റ് ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട് അതൊക്കെ. കാരണം ജലമാണ്, ജലത്തിൽ നിന്ന് അഗ്നി, അഗ്നിയിൽ നിന്നും നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റുന്നില്ല. പറഞ്ഞു വരുന്ന കുറച്ചുള്ളൂ. ആ മന്ത്രത്തിന്റെ പവർ പറഞ്ഞു തരാണ്. മനുഷ്യവർഗത്തിന് പുറമെ വൃക്ഷലതാദികളും മൃഗങ്ങൾക്കും ആനന്ദം നൽകുന്നു. കാരണം അവയ്ക്കും ഈ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്, കാരണം അത്രയും പവറാണ് ഈ മന്ത്രത്തിൽ നിന്ന് പറഞ്ഞു തരാണ്. സങ്കീർത്തന പ്രസ്ഥാനത്തിന് പ്രചാരണത്തിനായി മധ്യഭാരതത്തിലെ ധാരകണ്ഡ വനാന്തരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ചൈതന്യ മഹാപ്രഭു ഇതിന് പ്രത്യേകമായ മാതൃക കാണിച്ചു തരുന്നുണ്ട്. ആ മന്ത്രത്തിന്റെ ശക്തി എന്താണെന്ന് പറഞ്ഞു തരുന്നു. അത് ധാരകണ്ഡ എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ ജാർഖണ്ഡ്, ബീഹാർ ആ ഭാഗത്തുള്ള സ്ഥലം. അപ്പൊ പുരിയിൽ നിന്ന് എവിടേക്ക്? മധ്യഭാരതം, അതായത് വൃന്ദാവനം, ഇങ്ങനെയാണ് ഡയറക്ഷൻ വരുന്നത്. അപ്പൊ അവിടെ നിന്ന് പോകുമ്പോൾ ജാർഖണ്ഡ് സൈഡിൽ കൂടെ ഒക്കെ പോകണം. അപ്പൊ കാട്ടുപ്രദേശങ്ങളുണ്ട്. അപ്പൊ അവിടെ പോകുമ്പോൾ കടുവ, ആന, മാൻ തുടങ്ങിയ കാട്ടുമൃഗങ്ങളെ തന്നെ അതിന്റെ രീതിയിൽ നൃത്തം ചെയ്ത് ഹരേ കൃഷ്ണ മാത്രം പാടി അദ്ദേഹത്തെ ഗമിച്ചിരുന്നു. അത്രയും പവർഫുൾ ആണ് ആ മന്ത്രം. അപ്പൊ ഇത്രയും പറയില്ല കർമ്മബലോ ഞാൻ എന്താണെന്ന് അറിയാത്ത ഒരു ജീവവർഗത്തിനടക്കം വ്യത്യാസം വരുത്താവുന്നതാണ് ഈ മന്ത്രം എന്ന് നമുക്ക് പറഞ്ഞു തരാണത്. അതാണ് മന്ത്രത്തിന്റെ പ്രത്യേകത പറയുന്നത്. പിന്നെ നമുക്ക് കിട്ടുന്ന സുഖങ്ങളെ പറ്റി പറയണം. അപ്പൊ മന്ത്രത്തിന്റെ പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞു. ഇനി തരുന്നത് 3 തരം സുഖങ്ങളുണ്ട്. നമ്മളെ സുഖം നമുക്ക് എല്ലാവർക്കും സുഖമാണ് വേണ്ടത് അല്ലേ? നമുക്ക് അത് തന്നെ 3ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. ഒന്നെന്ന് പറയുന്നത് ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം അല്ലെ? ഭൗതികതയിൽ നമുക്ക് സുഖം കിട്ടുന്നുണ്ട് അല്ലെ? ഒരു എക്സാമ്പിൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ നന്നായിട്ട് വിശന്നിരിക്കുകയാണ്. നമുക്ക് ഇത്തിരി നല്ല ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് അതൊരു സുഖം കിട്ടുന്നുണ്ട് അല്ലെ? നമുക്ക് ഇല്ല എന്ന് ആരെങ്കിലും പറയാൻ പറ്റുമോ? ഭൗതികത്തിൽ സുഖം ഇല്ല എന്ന് ആരെങ്കിലും പറയാൻ പറ്റില്ല? ഇല്ല, നമുക്കൊരു സുഖം കിട്ടൂലേ? ഇല്ല എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അതാണ്. അപ്പൊ സുഖം കിട്ടും നമുക്ക് അല്ലെ? അപ്പൊ ഭൗതികതയിൽ നിന്ന് കിട്ടുന്ന സുഖം, ബ്രഹ്മ ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പൊ ഒരെണ്ണം ഭൗതിക സുഖം. അടുത്തത് ആത്മീയ സുഖം. അതാണ് ബ്രഹ്മവുമായിട്ടുള്ള ഐക്യം. നമ്മൾ പറഞ്ഞ മുക്തിതലം. അതായത് ബ്രഹ്മത്തെ നമ്മൾ അറിയുമ്പോൾ ഒരു ആനന്ദം നമുക്ക് ലഭിക്കാൻ തുടങ്ങും. അതായത് ഞാൻ എന്നെ തന്നെ അറിയുന്ന ഒരവസ്ഥ. അതിന് പറഞ്ഞ് നമ്മൾ ആത്മസാക്ഷാത്കാരം നമുക്ക് ജനറൽ ആയിട്ട് പറയാം. കുറച്ച് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പോയാലും നമ്മള് ആ ബ്രഹ്മമായിട്ട് ലയിക്കുന്നത്. അത് ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ രൂപത്തെ ആയിട്ടില്ല, നമ്മള് ഫസ്റ്റ് ലെവൽ ഓഫ് സാക്ഷാത്കാരം എന്ന് പറയാം. അവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് സുഖം കിട്ടും. അത് ഭൗതിക സുഖമല്ല, ആത്മീയ സുഖം അനുഭവിക്കാൻ തുടങ്ങും. അതാണ് നമ്മളെ ഇപ്പോഴത്തെ ലോകത്തിൽ കാണുന്ന എല്ലാവരും യോഗയുടെ അൾട്ടിമേറ്റ് ഒക്കെ എത്തുമ്പോഴേക്കും പല സ്റ്റെപ്പുകൾ എത്തുമ്പോഴേക്കും ആത്മീയമായിട്ടുള്ള സ്ട്രെസ് റിലീഫ് ചെയ്യാന്നൊക്കെ പറയുന്ന പോലെ ഒരു ആനന്ദം നമുക്ക് ലഭിക്കും. ഇന്നർ ഫീലിങ്സ് നമുക്ക് കിട്ടും. പിന്നെ അടുത്തത് വരുന്നതാണ് കൃഷ്ണബോധത്തിൽ നിന്ന് കിട്ടുന്നത്, ഭഗവാനായിട്ട് കണക്ട് ചെയ്യുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടുമല്ല, അത് വേറൊരു സുഖമാണ്. അപ്പൊ ജനറൽ ആയിട്ട് ഭൗതികമായിട്ടുള്ള ഒരു സുഖം കിട്ടും. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മമായിട്ട് ഐക്യം ലഭിക്കുമ്പോൾ ഒരു സുഖം കിട്ടും. അതായത് ആത്മീയ സാക്ഷാത്കാരത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ, ഫസ്റ്റ് നമ്മൾ പല സ്റ്റെപ്പുകൾ എത്തിയിട്ട് വേണം ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് എത്തണമെങ്കിൽ. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ എത്തുമ്പോൾ ഒരു സുഖം ഉണ്ടാവും.
അതല്ല, ആ സുഖമല്ല കൃഷ്ണ അവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. അത് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അതായത് നമ്മൾ പറയില്ലേ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തില് ഇപ്പൊ നമ്മൾ പഞ്ചസാര, ഷുഗർ അല്ലെ, നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണത്തിലും ഷുഗർ കണ്ടന്റ് ഉണ്ട് അല്ലെ, നമ്മൾ അറിയണില്ല. പിന്നെ കുറച്ചും കൂടെ നമ്മൾ അതിൽ എന്താ പറയാ, ചില ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കുറച്ചും കൂടെ മധുരം ഇട്ട്, അപ്പൊ അതിന് ഒരു ഐറ്റം ചിലപ്പോ ഇപ്പൊ നമ്മളെ മോര് ഇതും പറയില്ല, കാളനിലും മധുരമൊക്കെ ഇടും അല്ലെ, ഇടുന്നവരും എനിക്കറിയില്ല. പഴം ഇട്ട് കഴിഞ്ഞാൽ മധുരം കിട്ടും അല്ലെ. പക്ഷെ എന്താ അതിന്റെ ഒരു ടേസ്റ്റ്, മധുരത്തിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, പരിപൂർണമായിട്ടില്ല അല്ലെ. അടുത്തെന്ന് പറഞ്ഞാൽ ഒറിജിനൽ പാൽപ്പായസം ആണെങ്കിലോ അതിന്റെ ടേസ്റ്റ് വ്യത്യാസമായിരിക്കും അല്ലെ. അപ്പൊ പറഞ്ഞു മൂന്ന് തലാണെന്ന് പറഞ്ഞു തരാണ്. അപ്പൊ ഏറ്റവും എന്ന് പറഞ്ഞത് കൃഷ്ണാബോധത്തിന് ഭഗവാനായിട്ട് കണക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം വേറെ ഒന്നിനും കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. പക്ഷെ ജനറൽ ആയിട്ട് 3 സുഖമുണ്ട്. ഭൗതികമായിട്ടുള്ള ആനന്ദം നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിന് 3 സുഖത്തിനെ പറ്റി പറഞ്ഞു തരാം. തന്ത്രശാസ്ത്രത്തിൽ ശിവൻ പത്നിയായ സതിയോട് ഇങ്ങനെ പറയുന്നു. ഇങ്ങനെ രൂപഗോസ്വാമി പറഞ്ഞു തരാണ്. പല ശാസ്ത്രങ്ങളുടെ വെളിച്ചത്തില് ഇത് സത്യമാണെന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ആര്? തന്ത്രശാസ്ത്ര ശിവൻ പത്നിയായ സതിയോട് ഇങ്ങനെ പറയുന്നു: പ്രിയെ, ഗോവിന്ദന്റെ പദപത്മങ്ങളിൽ ആത്മസമർപ്പണം ചെയ്ത് പരിശുദ്ധമായ കൃഷ്ണബോധം നേടിയ ഒരാൾക്ക് അവ്യക്തിഗതവാദികൾ ആഗ്രഹിക്കുന്ന എല്ലാ പൂർണ്ണതകളും നൽകാം. അതിന് പുറമെ ശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദവും അയാൾക്ക് ലഭിക്കുന്നു. ഇപ്പൊ പരമശിവൻ തന്ത്രശാസ്ത്രത്തില് പത്നിയായ ആരോട് പറഞ്ഞു കൊടുക്കാണ്? സതിയോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്. ഭഗവാനെ ആശ്രയിക്കുന്ന വ്യക്തിക്ക് ആത്മീയ സുഖവും പ്ലസ് എന്താണ് ആ പരമാനന്ദവും ലഭിക്കും. അതാണ് ഫസ്റ്റ് ലെവലും കിട്ടും, രണ്ടാമത്തെ ലെവലും കിട്ടും. നേരിട്ട് കണക്ട് ചെയ്താൽ നമ്മൾ സ്റ്റെപ്പ് ആയിട്ട് കയറേണ്ട, ഷോർട്ട് കട്ട് ആയിട്ട് ഭക്തിയുത സേവനം ചെയ്താലും മതി എന്ന് പറയാണ്. ആര്? സതിയോട് ശിവൻ. അപ്പം ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം പരമശിവൻ എന്താണ് പറയുന്നത്. അപ്പൊ നമ്മളത് ദേവന്മാരെ സങ്കല്പങ്ങള് നമുക്ക് ഈ പല പുരാണങ്ങളിൽ കൂടെ പോകുമ്പോൾ ഭഗവാനാണ് അൾട്ടിമേറ്റ് എന്ന് എല്ലാ പുരാണം വായിച്ച വ്യക്തിക്ക് മനസ്സിലാവും. ഇപ്പൊ ശിവൻ പറയുന്ന കാര്യം തന്ത്രശാസ്ത്രം, അങ്ങനെ പല കാര്യങ്ങൾ പല ശാസ്ത്രങ്ങളിലും, അതുപോലെ തന്നെ ശിവപുരാണത്തിൽ പരമശിവൻ പറയുന്നതുണ്ട്. അപ്പൊ ഭഗവാനെ പറ്റി വർണ്ണിക്കുന്നതുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ കാര്യങ്ങളിൽ നിന്ന് അങ്ങനെ സമർപ്പിച്ചു കൊണ്ടുവരികയാണ് നമ്മളെ ഇൻഡയറക്റ്റ് ആയിട്ട്. അതായത് മഹാമന്ത്രമാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. ഭഗവാനെ ശരണം പ്രാപിക്കണം എന്ന് എല്ലാ പുരാണങ്ങളെയും കോട്ട് ചെയ്ത് കൊണ്ടുവരാണ്. ഇപ്പൊ നമ്മളൊരു പറയില്ലേ, ഒരു വക്കീല് അല്ലെ, കേസ് ജയിക്കാൻ വേണ്ടി ചെയ്യുന്ന പോലെ എല്ലാ ലീഗൽ പോയിന്റ്സുകളും ഓരോന്നും എഴുതും. മനസ്സിലായി എന്ന് പറഞ്ഞ പോലെ നമ്മളോട് പറഞ്ഞു തന്നെ എല്ലാ ശാസ്ത്രങ്ങളെയും കോട്ട് ചെയ്യാണ് ഇപ്പൊ ചെയ്യുന്നത്. മായാവാദി സന്യാസിമാർ പലരും അവരുടെ പണ്ഡിതന്മാരും സാക്ഷാത്കാരത്തിനെത്തിയവരും ആണ് രാഷ്ട്രീയ സാമൂഹികപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. ഇപ്പം പറയുന്നത് വെച്ചാൽ നമ്മ ആത്മീയതയിൽ ബ്രഹ്മസാക്ഷാത്കാരം, അതായത് ബ്രഹ്മം എന്ന് പറയുമ്പോൾ അവിടെ രൂപമില്ല, ഭഗവാന്റെ രൂപം അവർ കാണുന്നില്ല. അപ്പൊ അല്ലെങ്കിൽ രൂപം കാണുന്നുള്ള ചിന്താഗതി തന്നെ അവർക്കില്ല. കാരണം രൂപം എത്തിക്കഴിഞ്ഞാൽ അവിടെ വ്യക്തിത്വമായി. അപ്പൊ വ്യക്തിത്വത്തെ അവർ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല അവർക്ക്. കാരണം വ്യക്തിത്വം എന്ന് പറഞ്ഞത് ഭൗതികമായിട്ട് ബന്ധപ്പെട്ടെന്ന് മാത്രമേ ചിന്തയിൽ അവർ ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് അവര് സാക്ഷാത്കാരത്തിന് അടുത്തെത്തിയവരും ബ്രഹ്മസാക്ഷാത്കാരത്തിന് അടുത്തെത്തണ്ട, അതിനു മുന്നേ തന്നെ പല കാര്യങ്ങൾക്കും നമുക്ക് അറിവ് കിട്ടാൻ തുടങ്ങും. അവര് വീണ്ടും താഴത്തേക്ക് വരാൻ തുടങ്ങും. ചിലപ്പോൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ വീണ്ടും ഏർപ്പെടാൻ തുടങ്ങും എന്ന് പറഞ്ഞു തരാണ്. കാരണം ആ ആനന്ദം അവർക്ക് ലഭിച്ചിട്ടില്ല. അപ്പൊ ചിലപ്പോ വീണ്ടും അവര് താഴത്തേക്ക് ഇറങ്ങാം. ആത്യന്തികമായ അതീന്ദ്രിയ സുഖാനുഭൂതി അവർക്ക് അവ്യക്തിക ബോധത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നതാണ് ഇതിന്റെ കാരണം അല്ലെ. നമുക്ക് വളരെ സന്തോഷമായിട്ടുള്ള ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ വീട്ടിൽ നിന്ന് പോരാൻ തോന്നില്ല അല്ലെ. നമുക്ക് പാർഷ്യലി ആയിട്ട് കുഴപ്പമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ എന്താന്ന് ശരി നാളെ വരാന്ന് പറഞ്ഞാൽ പോരും അല്ലെ. വളരെ സന്തോഷമുള്ള ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ തിരിച്ചു പോരില്ല. അപ്പൊ അവരെന്തുകൊണ്ട് തിരിച്ചു പോരുന്നു? അപ്പൊ അവർക്ക് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ആനന്ദം അവിടെ നിന്ന് ലഭിക്കുന്നില്ല. ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ വക്കത്ത് എത്തിയാലും ബ്രഹ്മസാക്ഷാത്കാരം കിട്ടിയാലും അവര് വീണ്ടും തിരിച്ച് ഭൗതിക ലോകത്തിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഉദ്ദേശിച്ച ഒരു ആനന്ദം അവിടെ നിന്ന് കിട്ടാത്തത് കൊണ്ടാണ് അവർ തിരിച്ചു പോരുന്നത് എന്ന് പറഞ്ഞു. നമ്മൾ തിരിച്ചു പോരാത്തൊരവസ്ഥയാണ് ആ പരമാനന്ദം എന്ന് പറയുന്നത്.
അവിടേക്കാണ് ശ്രമിക്കേണ്ടത്. അതാണ് ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപമായ ഗോലോക വൃന്ദാവനത്തിലുള്ള ആ ഒരു ആനന്ദം. അതിലേക്കാണ് യാത്ര. അതുകൊണ്ട് അവർ ഭൗതിക വിധാനത്തിൽ ഇറങ്ങി വന്ന് ലൗകിക കാര്യങ്ങളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. അവരിതൊക്കെ വിട്ടുപോയ വ്യക്തികളാണ്. പക്ഷെ അവിടെ ചെന്ന് നോക്കിയിട്ട് അത് മുഴുവൻ ആനന്ദം ലഭിക്കാണ്ടാവുമ്പോ വീണ്ടും പതുക്കെ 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 അവര് ഭൗതിക ലോകത്തിലേക്ക് ഇറങ്ങുന്ന പറയുന്നത്. എല്ലാവരും അല്ല, പലരും. കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തി ഒരിക്കലും ഒരു തരത്തിലുള്ള ഭൗതിക തലത്തിലേക്ക് ഇറങ്ങേണ്ടി വരില്ല. പക്ഷെ ഭഗവാനെ ആശ്രയിച്ച വ്യക്തികൾ, ഭഗവാനിൽ ആനന്ദം കിട്ടിയ വ്യക്തികൾ ഒരിക്കലും പിന്നെ ഭൗതിക വിധാനത്തിലേക്ക്, ഭൗതിക തലത്തിലേക്ക് ഇറങ്ങില്ല. അവ എത്ര തന്നെ വശ്യമോ ആകർഷമോ ആയാലും ഭൗതിക പ്രവർത്തനവും ആത്മീയ പ്രവർത്തനത്തോട് താരതമ്യപ്പെടുത്താനാവുന്നതല്ലെന്ന് അയാൾക്കറിയാം. അത് ഭൗതികമായിട്ട് എന്തൊക്കെ കണ്ട് ചെയ്താലും, സ്വർണം കൊണ്ട് കൊട്ടാരം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞാലും അവരതിൽ വീഴില്ല, ശരിക്കും പറഞ്ഞാൽ. കാരണം അത് അത്രയേ ഉള്ളൂ. അത് ഒരു ടേസ്റ്റ് അല്ല. ആചാര്യന്മാരെ സംബന്ധിച്ച് കൊട്ടാരായാലും കുടിലായാലും ഇതൊന്നും അവർക്ക് അത് എഫക്റ്റേ ചെയ്യില്ല. കാരണം ഇത് ഭൗതികതയാണ്. രണ്ടിലിരുന്നാലും ഓരോ കാര്യമില്ലെന്ന് അവർ ചിന്തിക്കുള്ളൂ. ആ അവസ്ഥയിലേക്ക് അവരെത്തും. അതാണ് കൃഷ്ണാഭവത്തിന്റെ പ്രത്യേകത. അപ്പൊ അതീന്ദ്ര അവസ്ഥ എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ഏറ്റവും ഉയർന്ന തലാണ് കൃഷ്ണാവബോധം, ഭഗവാനായിട്ടുള്ള കണക്ഷൻ. പിന്നെ അടുത്തത് ഹരികൃഷ്ണ പ്രഭു. ഹരികൃഷ്ണ, അറ്റൻഡൻസിന്റെ ലിങ്ക് ഇട്ടിട്ടില്ല പ്രഭു. ഹരേഷ്, എന്ത് മാതാജി ഹരേഷ്ണ പ്രഭു? പിന്നെ ക്വസ്റ്റ്യൻസ് ഒരുപാട് ഇട്ടിട്ടുണ്ട്, നോക്കിയില്ലേ ഇതുവരെയ്ക്കും. ഓക്കെ, ഞാനത് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനത് പറയാൻ വിട്ടുപോയി. ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോട്ട് ചെയ്യാം, എന്നിട്ട് നിങ്ങൾ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ചിലത് ഡൗട്ട് ഉണ്ട് പ്രഭു അതില്. അത് പറയാം. അതല്ല, ഞാൻ അത് പറയുന്ന വെക്കും. ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ക്വസ്റ്റ്യൻസ് എന്താ ഇട്ടിട്ടുണ്ടാവില്ല. ക്വസ്റ്റ്യൻസ് നിങ്ങളെല്ലാവരും എഴുതാൻ ശ്രമിക്കുക. മനസ്സിലായില്ലേ? ക്വസ്റ്റ്യൻ നമ്മളിപ്പോ റെക്കോർഡ് ക്ലാസ് എടുക്കുന്നുണ്ട്. റെക്കോർഡ് ക്ലാസ്സിൽ നിന്ന് ബുക്കില്ലാത്തവർ റെക്കോർഡ് ക്ലാസ് ഒന്നും കൂടെ കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ നോക്കാം. എല്ലാവരും ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ട് നമുക്ക് ക്ലാസ് കഴിയുമ്പോ ഇരിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസ്കഷൻ ചെയ്യാം. ഓക്കെ, അപ്പൊ എന്താണ്, അപ്പൊ ഒരാളെ ഒന്നോ രണ്ടോ പേര് വായിക്കാം. അപ്പൊ അതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ക്ലാരിഫൈ ചെയ്ത് പോവാം. ഹരിയായിട്ട് നമ്മളെ ക്ലാസ് അല്ലെങ്കിൽ ഇങ്ങനെ ലാഗായി പോകും. ഒന്നാമത്തെ ലാഗിലാണ് ഞാൻ എന്റെ ക്ലാസ് പറയുമ്പോഴും ഭയങ്കര സ്ലോ ആണെന്നാ പറയാം. അല്ലെങ്കിൽ ഭയങ്കര ലാഗിങ് വരും. അപ്പൊ അങ്ങനെ ചെയ്യാം. അപ്പൊ എല്ലാവരും ആൻസർ ചെയ്യാൻ ശ്രമിക്കാം ക്വസ്റ്റ്യൻസ്. നമ്മളെ ഡിമാൻഡ് അത് മാത്രമേ ഉള്ളൂ. കാരണം എന്താണ്, നമ്മളപ്പോ വീണ്ടും റിവിഷൻ ചെയ്യണ പോലെ തന്നെയാണ്. നമ്മൾ ഒന്നിനും യൂട്യൂബ് തന്നെ എടുത്ത് വീണ്ടും നോക്കും, അല്ലെങ്കിൽ ബുക്ക് എടുത്ത് നോക്കും, അത് എഴുതും, ക്വസ്റ്റ്യൻ ആൻസർ എഴുതാൻ ശ്രമിക്കും, അത് നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ നമ്മളെ അത് തറയും. അല്ലെങ്കിൽ നമ്മൾ വെറും ക്വസ്റ്റ്യൻ ആൻസർ എഴുതി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ മറന്നു. അപ്പൊ ഞാനിത് പറഞ്ഞു. അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിൽ 5 തരം മുക്തി ഏതൊക്കെയാണ്, അപ്പൊ അത് നമ്മൾ പറഞ്ഞു. പിന്നെ അത് നാളെ നോക്കിയാ മതിയോ? നാളെ എഴുതിയാ മതിയോ? നാളെ മതി. കുഴപ്പമില്ല. നമ്മള് അതിന്റെ ആ ക്ലാസിന്റെ ഒരു ഫ്ലോ തീർന്നിട്ട് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ ക്ലാസിന്റെ ഫ്ലോ കഴിഞ്ഞതിന് ശേഷം ഒരു ചാപ്റ്റർ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഇപ്പൊ ഇന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ന് കഴിഞ്ഞില്ല, നാളെ പകുതി കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ ആൻസർ ഒരു ദിവസം വെച്ചതിന് ശേഷം ക്വസ്റ്റ്യൻ ആൻസർ എല്ലാവരും എഴുതിയതിന് ശേഷം പിന്നെ നമ്മൾ ഒന്നാമത്തെ ചാപ്റ്റർ റിവിഷൻ ചെയ്യും. അപ്പൊ ഒന്നും കൂടെ നമുക്ക് അത് ക്ലാരിറ്റി. അപ്പൊ എല്ലാവരും ക്വസ്റ്റ്യൻ ആൻസർ എഴുതണം, അതാണ് ഉദ്ദേശിക്കുന്നത്. യൂട്യൂബ് കണ്ട് എഴുതാം, അല്ലെങ്കിൽ ബുക്കുള്ളവര് ബുക്ക് വെച്ച് എഴുതാം. അപ്പൊ നമ്മളെ കയ്യിൽ ഒരു നോട്ട് പോലെയാവും. അപ്പൊ ഏത് സമയത്തും ആ നോട്ട് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ. അപ്പൊ അതിന്റെ കണ്ടന്റ് മനസ്സിലാക്കാൻ പറ്റും. ഇന്നതൊക്കെയാണ് നമ്മൾ എഴുതണല്ലേ, നമ്മൾ പഠിക്കണം. നമ്മളൊരു ക്ലാസ് ശരിക്കും ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യണം. അപ്പൊ ആ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മൾ അതിൽ എടുക്കാം. അപ്പൊ അതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു, നമ്മൾ കട്ട് ചെയ്തിട്ട് ആൻസർ എഴുതി വെക്കാം. അപ്പൊ അതെല്ലാവരും അത് ചെയ്യാം. അപ്പൊ നമ്മളത് ശരിക്കും പഠിച്ചു. ഇതൊക്കെ നമുക്ക് അറിയേണ്ട കാര്യങ്ങളാണ് ജനറൽ ആയിട്ട്, അല്ലെ? ഇപ്പൊ അടുത്തത് ഇതേപോലെ തന്നെ ഉണ്ട്. ഇനിയിപ്പോ അത് നാളെ എടുക്കാം നമുക്ക്. കാരണം യോഗികളെ ഇപ്പൊ പറഞ്ഞില്ലേ, നമ്മൾ മുക്തി പറഞ്ഞ ഒരു തരത്തില്. ഇനി സിദ്ധികളെ പറ്റിയാണ് പറഞ്ഞത്. 8 തരം സിദ്ധികൾ ഉണ്ടെന്നാ പറയുന്നത്. നമുക്ക് വേണ്ട അണിമ, അതായത് എന്നിട്ട് വളരെ ചെറുതാണ്, കല്ലിന്റെ ഉള്ളിലൊക്കെ കടക്കാൻ പറ്റുന്നവർക്ക്. മനസ്സിലായി? അത്രയും ചെറുതായിട്ട്
ഒരു ചെറിയ കല്ലിന്റെ ഉള്ളിലേക്ക് പോലും കടക്കാവുന്ന രീതിയിൽ അവരെ ശരീരം ചെറുതാക്കാൻ പറ്റും. അങ്ങനത്തെ ഒക്കെ സിദ്ധികൾ ഉണ്ടെന്നാ പറയുന്നത്. അങ്ങനത്തെ 8 തരം സിദ്ധികളെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ ആ സിദ്ധി അല്ല ഭക്തി എന്ന് വീണ്ടും നമ്മളോട് പറഞ്ഞു തരാണ്. സിദ്ധി അല്ല ഭക്തി. ഹരേ കൃഷ്ണ. നമുക്ക് ഇത്രയും നിർത്താം. അപ്പൊ നമ്മൾ ഇന്ന് ജസ്റ്റ് പറഞ്ഞു വന്നത് മെയിനായിട്ട് ഇന്ന് സംസാരിച്ച 2 ശുദ്ധമായ ഭക്തി സേവനത്തിൽ ലഭിക്കുന്ന ആനന്ദമാണ്. പ്രഭു ആ ഭക്തി വരുമ്പോ സിദ്ധികൾ വന്നു ചേരുമല്ലോ. അതെ, ഭക്തി വരുമ്പോ സിദ്ധികൾ വന്നു ചേരും. അതാണ് അതിന്റെ പ്രത്യേകത. അതാണ് ഭക്തി മാത്രം ചെയ്താൽ മതി എന്ന് പറയേണ്ട കാര്യം. ഭക്തിയും സിദ്ധിയും ഇതെല്ലാതും ഇതിന്റെ പാർട്ടാണ്. ഈ ഭക്തിയും സിദ്ധി ശരിക്കും സിദ്ധികൾക്ക് എന്തിനു ഉപയോഗിക്കേണ്ടതിന് ഭക്തിക്ക് വേണ്ടിയാണ്. പക്ഷെ എന്താണ്, ചിലർ അവിടെ നിൽക്കും. നമ്മളെ ലെവലല്ല കേട്ടാ. നമുക്കിപ്പോ പെട്ടെന്ന് സിദ്ധി കിട്ടി നമുക്ക് കല്ലിന്റെ ഉള്ളിലൊന്നും നമുക്ക് പോകാൻ പറ്റൂല ആയിട്ടുള്ള. പക്ഷെ ശരിക്കും അതിന്റെ ലെവലുകൾ പറയാണ്. ഇത്രയും അതീന്ദ്ര ലെവലുകൾ ഉണ്ടെന്ന് നമുക്ക് പറഞ്ഞു തരാണ്. അതാണ് നമുക്ക് പറ്റിയ ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം നാമജപം. പണ്ഡിതമായ ആത്മാക്കളാണ്. ഹരേഷ്ണ. ആ മാതാജി പറഞ്ഞത് മുഴുവനാക്കിയില്ല. ഉഷ മാതാജി മനസ്സിലായി. ഭക്തി വരുമ്പോ സിദ്ധികളൊക്കെ വന്നു ചേരും. അപ്പൊ അതിൽ നിൽക്കാൻ പാടില്ല, മുന്നോട്ട് പോണം. നമ്മൾ പല സിദ്ധികളും നമ്മൾ അറിയാണ്ട് തന്നെ ഇപ്പൊ നമ്മളത് ഈ ഭൗതികനും പഠിക്കുന്നുണ്ട്. നമ്മള് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ദൈവിക ഗുണങ്ങൾ നമുക്ക് പാർഷ്യലായിട്ട് വന്നു തുടങ്ങും. പല കാര്യങ്ങളും നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേ വന്നു തുടങ്ങും. അതല്ലേ സിമ്പിൾ ആയിട്ട് പറഞ്ഞത്. അതിനൊരു എക്സാമ്പിൾ എന്താ, നമ്മൾ ചില സമയത്ത് ചില കാര്യങ്ങൾ പറയുമ്പോ അത് സത്യമായി വരും. നമ്മൾ നാമം ജപിക്കണ കാരണം. അതന്നെ നമ്മള് നാമം ജപിക്കണ അത് മുഴുവൻ നമുക്ക് അങ്ങോട്ട് പറയാൻ പറ്റൂല ഹരേഷ്ണ. എന്നാലും നമ്മൾ ഭാഷയിൽ നമുക്ക് പറയാം. നമ്മൾ അത്ര ഉയർന്ന തലത്തിലെത്തുമ്പോ ഭക്തന്മാര് പറയുന്നത് സത്യമേ പറയൂ. ഭക്തന്മാരാണ് പറയുന്നത് സത്യമാവുള്ളൂ. അത് അങ്ങനെ എടുക്കണം. ഭക്തന്മാർ സത്യമേ പറയൂ. അഥവാ ഭക്തന്മാര് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാവുകയും ചെയ്യും. മനസ്സിലായി? അതെ കറക്റ്റാ. നമ്മള് ആലോചിച്ച് പറയണതല്ല, പക്ഷെ നമ്മളൊന്ന് അറിയാണ്ട് അത് നമ്മൾക്ക് അങ്ങനത്തെ ലെവലായി എന്ന് നമുക്ക് പറയാനായിട്ടില്ല. കുറച്ച് കഴിയുമ്പോ നമുക്ക് തോന്നുന്നത് ഭഗവാന്റെ നാമം ചെയ്തോണ്ട അനുഗ്രഹം കൊണ്ടാണ്, നാമത്തിന്റെ ഭഗവാന്റെ കാരുണ്യം, അത്രേ ചിന്തിക്കണുള്ളൂ കേട്ടോ. രേഷ്ണ ശരി. പക്ഷെ നമുക്ക് കുഴപ്പമില്ല. അത് നമുക്കൊരു പോസിറ്റീവ് ചിന്ത എപ്പോഴും നല്ലതാണ്. കാരണം നമ്മള് ഭക്തിയിലേക്ക് വരുമ്പോ നമുക്ക് കുറച്ച് ബെനിഫിറ്റ്സ് കിട്ടും നമ്മൾ ചിന്തിക്കണം. പക്ഷെ ശരിക്കും പറഞ്ഞത് നമ്മൾ പറയുമ്പോ പ്രഹ്ലാദ് മഹാരാജാന്റെ ലെവലിലാണ് നമ്മൾ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞത് എന്താണ്, തൂണിൽ നിന്ന് വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂണിൽ നിന്ന് വരും. അത്രേ ഉള്ളൂ. ഭഗവാൻ തൂണിലുണ്ട്. മനസ്സിലായി? സത്യം. ഭഗവാൻ അവിടെ ഉണ്ട്. മനസ്സിലായി? അതാണ് ഭക്തൻ. അത് ഭഗവാൻ അത് കാണിക്കുകയും ചെയ്യും. കാരണം ഭക്തന്റെ വാക്കുകൾ ഭഗവാൻ തെറ്റിക്കുകയില്ല. അതാണ് ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധം. ആ അവസ്ഥയാണ് ശരിക്കും ഭക്തൻ എന്ന് പറയുന്നത്. അതല്ല ഭീഷ്മർക്ക് ഭക്തന്റെ വാക്ക് ചക്രം എടുക്കില്ല എന്നുകൊണ്ട് ചക്രം എടുത്തില്ലേ, ഭക്തന്റെ വാക്ക് പാലിച്ചില്ല. അതന്നെ ഭക്തന്റെ വാക്ക് ഇത് ചെയ്യാൻ വേണ്ടി. അത് പല കാര്യങ്ങളുണ്ട്. അത് ഭക്തനെ രക്ഷിക്കാനും കൂടി വേണ്ടിയാണ്. ഏത് ഭക്തനെ? പ്രഹ്ലാദനെ രക്ഷിക്കാൻ നരസിംഹമായിട്ട് വന്നു. അല്ല, ഇതിൽ തന്നെ എന്താണ്, അർജുനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ. അർജുനെ രക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അർജുനെ രക്ഷിക്കാൻ വേണ്ടി തന്റെ വാക്ക് മാറ്റാണ് ചെയ്യുന്നത് ഭഗവാൻ. ഭക്തന് വേണ്ടിട്ട് മാറ്റാണ് ചെയ്യുന്നത്. അങ്ങനെ പല ഒരു പോയിന്റ് ഒരു ലീല ചെയ്യണമെങ്കിൽ പല ലീലകൾ അതിനോട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും. നമ്മൾ വിചാരിക്കും ഒരു പോയിന്റ് അല്ല, പല പോയിന്റുകൾ അതിൽ മിസ്സിംഗ് ഉണ്ടാവും. അപ്പൊ നമ്മള് ജസ്റ്റ് ഇപ്പൊ ഇത്രയും ക്ലിയർ ആയോ? വേറെ എന്തെങ്കിലും സംശയം ഉണ്ട് ഇതിൽ പറഞ്ഞതില്? പിന്നെ യൂട്യൂബ് കഴിഞ്ഞു കഴിയുമ്പോ പ്രഭുവിന്റെ ഒരു പ്രവർത്തനം കേൾക്കുമ്പോൾ കിട്ടും. അപ്പൊ ഒന്ന് യൂട്യൂബിൽ നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറഞ്ഞതിന്റെ കാര്യമുണ്ട്. അപ്പൊ നമ്മൾ ഒന്നും കൂടെ യൂട്യൂബ് കേൾക്കും അല്ലെങ്കിൽ ബുക്ക് വായിക്കും. അപ്പൊ ഒന്നും കൂടെ നമുക്ക് തറാവും. പിന്നെ ക്വസ്റ്റ്യൻ ആൻസറും ചെയ്യുമ്പോ ഒരു 50% നമുക്ക് കിട്ടും. ഇന്ന് നമ്മൾ സംസാരിച്ചത് ജനറൽ ആയിട്ട് നമ്മൾ മുക്തിയെ പറ്റി ഒന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഭക്തിയുദ്ധ സേവനത്തിന്റെ 6 തലങ്ങൾ നമ്മൾ പറഞ്ഞു. കാരണം ഭക്തിയുദ്ധ സേവനം ചെയ്തു കഴിഞ്ഞുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ ദുഃഖത്തിന്റെ കാരണങ്ങൾ, നമുക്ക് എന്താണ് ഭൗതിക ദുഃഖം വരുന്നത് നമുക്കറിയില്ല. പലതും നമ്മൾ അനുഭവിക്കുമ്പോഴാണ് ഭഗവാൻ ഇതൊക്കെ ഞാൻ എന്താ ചെയ്തു വെച്ചിട്ടുള്ളതെന്ന് നമുക്ക് അറിയണില്ല.
അപ്പൊ അതിന്റെ കാരണങ്ങൾ പറഞ്ഞു തന്നു. എന്തുകൊണ്ടാണ് നമുക്ക് ഈ ദുഃഖങ്ങൾ ഭൗതിക ലോകത്തിൽ വരുന്നത്, അത് തടയാനുള്ള മാർഗം എന്താണെന്ന് നമുക്ക് പറഞ്ഞു തന്നു ഭഗവാന്റെ നാമജപം അല്ലേ. പിന്നെ നമുക്ക് ഈ ഇതിലേക്ക് കടക്കുമ്പോൾ പലതരത്തിലാണ് നമുക്ക് ഈ പാപകർമ്മങ്ങൾ ചെയ്തതിന്റെ കിട്ടുന്നത്, ഇങ്ങനെ ഫലമാവുന്നത്, അടുത്ത് മരമായിട്ടൊക്കെ വളരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞത് നമ്മൾ ഭൗതിക ലോകത്തിൽ എപ്പോഴും നമ്മൾ കെട്ടിവരിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന മന്ത്രജപം എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കാവുന്ന നമ്മൾ ചെയ്ത പാപകർമ്മങ്ങളെ മുരടിപ്പിക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും. പിന്നെ ഇതേപോലെ മന്ത്രത്തിന്റെ പ്രത്യേക ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞു, നമ്മളെ മാത്രമല്ല ഇവൻ മാൻ, കടുവ, അതിനൊക്കെ, അതായത് എല്ലാ ജീവജാലങ്ങൾക്കും. അതെന്ന് പറഞ്ഞ് നമ്മൾ നാമം ജപിക്കുമ്പോൾ ചുറ്റുപാടുമുള്ള നമ്മൾ അറിയാത്തതും അറിഞ്ഞിട്ടുള്ള ജീവജാലങ്ങൾക്ക് പോലും നമ്മൾ എന്ത് ചെയ്തു കൊടുക്കാണ്, അവർക്ക് നല്ലൊരു കാര്യമാണ് ചെയ്തു കൊടുക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ 3 തരം സുഖങ്ങളെ പറ്റി നമ്മൾ പറയുന്നുണ്ട്. അതില് ഭൗതികമായിട്ട് സുഖമുണ്ട്, ഐക്യമാവും ബ്രഹ്മത്തിലേക്ക് കടക്കുമ്പോൾ, അതായത് ഭഗവാന് രൂപമില്ല എന്നുള്ള രീതിയിൽ ആരാധിച്ചാലും അതിലൊരു സുഖം കിട്ടും. കൃഷ്ണബോധത്തിലും നമുക്ക് സുഖം കിട്ടും. അത് പരമശിവൻ തന്ത്രശാസ്ത്രത്തില് പത്നിയായ സതിയോട് പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ആനന്ദം പറയുന്നത്. പിന്നെ നമ്മള് മായാവാദം അല്ലെങ്കിൽ എന്താണ് അവക്തിഗത ഭാവം, അതായത് ഭഗവാന്റെ രൂപമില്ല എന്ന് വിശ്വസിക്കുന്നവര് അതിലേക്ക് ഉയർന്ന് ചിലപ്പോൾ താഴ്ത്തിക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ എന്താണ്, ഒരു ഭക്തൻ ഭഗവാൻ വ്യക്തിത്വ രൂപത്തിൽ ആഗ്രഹിച്ച് ആ ഒരു ബന്ധം കിട്ടിക്കഴിഞ്ഞാൽ അവൻ തിരിച്ചൊരിക്കലും എന്ന് ഭൗതിക ലോകത്തിലേക്ക് എത്ര വലിയ ഇത് ഉണ്ടായാലും അവൻ താഴ്ത്തിക്ക് ഇറങ്ങില്ല. അതാണ് ഭഗവാന്റെ ആ പവർ എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ ഇന്ന് ജനറൽ ആയിട്ട് പറഞ്ഞത്. നാളെ തൊട്ട് നമുക്ക് ഇതെടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. സിദ്ധികളെ പറ്റി പറയാം. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അറ്റൻഡൻസിന്റെ ലിങ്ക് വന്നിട്ടുണ്ട്. എമർജൻസി അത് മാതാജി വിട്ടുപോയിട്ടുണ്ട്, ഞാൻ പറയാം മാതാജിനോട്. കിട്ടാ ഇട്ടിരുന്നു. കിട്ടുണ്ടായിരുന്നു. ഇന്നോ? ഓക്കെ, അതെനിക്കറിയില്ല. മാതാജിനോട് ഞാൻ പറയാം, 1-2 പ്രാവശ്യം ഇടാൻ പറയാം. ലൈറ്റ് ആക്കി കയറുമ്പോഴാണ്. പിന്നെ എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും നാമം ജപിക്കുക. ഹരേ കൃഷ്ണ. നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം നാമം ജപം. പിന്നെ ഒരു കാര്യം, ക്ലാസ് തുടങ്ങുമ്പോൾ 6:30 ക്ലാസ് തുടങ്ങുമ്പോ ആരാണ് നേരത്തെ കയറുന്ന വെച്ച് കഴിഞ്ഞാൽ അവര് നാമജപം സ്റ്റാർട്ട് ചെയ്തോളൂ. ഒന്നുമില്ലല്ലോ. 5 മിനിറ്റ് നമ്മള് വീഡിയോ ഓൺ ചെയ്തിരിക്കുക. ജസ്റ്റ് നമ്മൾ ആരെങ്കിലും ഒരാൾ, എല്ലാവരും ചെയ്യുമ്പോ പിന്നെ ആകെ ഡിസ്റ്റർബ് ആവും. ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നത്തെ ആള് ചെയ്യരുത്, അവര് ചെയ്തോട്ടെ. പിന്നെ നമുക്ക് നാളെ പിറ്റേ ദിവസം സമയം കിട്ടിക്കഴിഞ്ഞാൽ ആരാണ് നേരത്തെ ഓൺ ചെയ്ത് കയറുന്നവര് അവര് ഓൺ ചെയ്തിട്ട് ഒരു 5 മിനിറ്റ്, വളരെ നേരത്തെ ചെയ്യേണ്ട, ഒരു 10 മിനിറ്റ് വരെ മാക്സിമം. ഇപ്പൊ 6:30 ആണെങ്കിൽ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് മുന്നേ ഒരു 10 മിനിറ്റ് നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലിട്ട് നമ്മൾ ക്ലാസ്സിൽ കടക്കണ പോലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി മാതാജി. ഹരേ കൃഷ്ണ. പഞ്ചകൽപത രൂപേച്ച കൃപാസന്ധ്യാവച്ച പതിനം പാവനേവി വൈഷ്ണവേഭ്യ നമോന്നും അനന്തകോടി വൈഷ്ണവഭക്തക്ക് വാദിക്ക് ഗുരുദേവ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നാളെ കാണാം നമുക്കപ്പം. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ക്ലാസ്സിനെ പറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയാൻ പറ്റില്ലെങ്കിൽ ഇന്ദു മാതാജിനോട് പറഞ്ഞാൽ മതി. ഹരേ കൃഷ്ണ. ക്ലാസ് വേറെ എന്തെങ്കിലും എന്റെ സൈഡിൽ നിന്ന്. ഓക്കെ, ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.